രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. കൃഷ്ണ ഹരേ പ്രണാമം കൃഷ്ണ. മാതാജി. ക്ലാസ് തുടങ്ങാറായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം ഹരേ അല്ലേ? കൃഷ്ണ. ഹരേ കൃഷ്ണ. തുടങ്ങാം മാതാജി. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കാനുണ്ട്. ഹരേ കൃഷ്ണ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുധാപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാ അദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഷപാനോസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമഃ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗതാധമദായ നഗരഗ്രാമധാരിണേ നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 16ാമത്തെ ദിവസത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ദേവാസുര ഭാവങ്ങൾ എന്നുള്ള അധ്യായമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ദൈവിക ഗുണങ്ങൾ എന്താണ്, അസുര ഗുണങ്ങൾ എന്താണ് എന്നുള്ളതാണ് ഇതില് ഭഗവാൻ വിസ്തരിച്ച് അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിന് മുമ്പത്തെ അധ്യായത്തിൽ എന്താണ് നമ്മൾ പഠിച്ചത്? അപ്പൊ നമ്മൾ ഭക്തിയോഗം കഴിഞ്ഞിട്ടാണ് ജ്ഞാനയോഗത്തിൽ എത്തിയത് അല്ലെ. അപ്പൊ അതിൽ പറഞ്ഞു ക്ഷേത്രം ക്ഷേത്രജ്ഞൻ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾക്ക് പറഞ്ഞത്. ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവാത്മാവും പരമാത്മാവും ആണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പൊ എവിടേക്കാണ് നമ്മൾ എത്തേണ്ടത്? അതാണ് ജ്ഞാനഗമ്യം എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ എങ്ങനെയാണ് നമ്മൾ എത്തേണ്ടത്? ഭക്തിയുടെ സേവനങ്ങളെ കൊണ്ടാണ്. അപ്പൊ ഇതാണ് ജ്ഞാനം, ജ്ഞേയം, ജ്ഞാനഗമ്യം എന്ന് പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞ അധ്യായത്തില് നമ്മള് എന്താണ് 15ാമത്തെ അധ്യായത്തിലാണ് നമ്മൾ എന്ത് പറഞ്ഞത്? പുരുഷോത്തമ യോഗം എന്നുള്ള അധ്യായമായിരുന്നു. ഭഗവാൻ പുരുഷോത്തമനാണ് എന്ന് പറഞ്ഞിട്ടാണ്. എന്താണ്? ഗുണങ്ങൾക്ക് അതീതനാണ്, ത്രിഗുണങ്ങൾക്ക് അതീതനാണ്, ക്ഷരവും അക്ഷരവും ആയതിനെല്ലാം അതീതനാണ്, അതുപോലെ അത്രയും ശ്രേഷ്ഠനാണ്. അതുകൊണ്ടാണ് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയുന്നത് എന്നുള്ളത് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു അല്ലെ. പിന്നെ എന്തൊക്കെയാണ് ആ അധ്യായത്തിൽ പറഞ്ഞ പുരുഷോത്തമ യോഗത്തിൽ എന്താണ് പറഞ്ഞത്? നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു അരയാൽ മരത്തിനോടാണ് അതിൽ ഉപമിച്ചിട്ടുള്ളത്. ആ അരയാൽ മരം എങ്ങനെയാണുള്ളത്? ഒരു തല കീഴായിട്ട്, അതായത് വേരും മേൽപ്പൊട്ടും ആയിട്ട് ഉള്ള, അതായത് ഒരു റിഫ്ലക്ഷൻ മാതിരി ഒരു വെള്ളത്തിലെ ഒരു മരത്തിന്റെ പ്രതിബിംബം നമ്മൾ എങ്ങനെ കാണും, ആ രീതിയിലാണ് ആത്മീയ ലോകത്തിന്റെ ഒരു റിഫ്ലക്ഷൻ മാതിരിയാണ് ഈ ഭൗതിക ലോകം ഉള്ളത്. അതൊരു അരയാൽ മരം പോലെയാണ്, തല കീഴായി നിൽക്കുന്ന അരയാൽ മരം പോലെയാണ്. അതിന്റെ വേരുകൾ എന്ന് പറയുന്നതാണ് എന്തെന്ന്? അപ്പൊ ഈ അരയാൽ മരമാണ് എന്തെന്ന്? നമ്മുടെ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അതുപോലെ അതിന്റെ വേരുകൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളാണ്, തൃഷ്ണ എന്ന് പറയുന്നതാണ്. അപ്പൊ ഒരു മരത്തിനെ നമ്മള് മുറിച്ചു മാറ്റണം എന്ന് വിചാരിക്കൂ. അതായത് നമ്മൾക്ക് വേണ്ടാത്ത ഒരു മരമാണ്, കള എന്നൊക്കെ പറയില്ല, വീട് മരുത്ത് മരങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ മരത്തിനെ പിഴുത് കളയാണ് ചെയ്യുക അല്ലെ, വേരോട് കൂടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ആ മരം മുറിക്കുമ്പോൾ വീണ്ടും അതിൽ നിന്ന് ആ ഇലകളെല്ലാം വരും, അത് കിളിർത്ത് വരും അല്ലെ. അപ്പൊ അതുപോലെ നമ്മള് ഒരു പാടത്ത് നമ്മള് കൃഷി നടത്തുമ്പോൾ ഈ ഞാറ് നടും അല്ലെ. അങ്ങനെയാണ് നമ്മുടെ സൈഡിൽ പറയുക. എല്ലാ സൈഡിലും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല.
ഇതിന്റെ. അപ്പോ അതിന്റെ ഇടയിൽ വന്നു കഴിഞ്ഞിട്ട് അൺവാണ്ടഡ് വേണ്ടാത്ത ചെടികളൊക്കെ വരുമ്പോൾ എന്താ ചെയ്യാ, നമ്മൾ പറിച്ചെടുത്ത് കളയും അല്ലെ, ജോലിക്കാരെ വെച്ച് കഴിഞ്ഞിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക, ആ നെല്ലിനേക്കാൾ മേലെ അത് വളർന്നിട്ട് ഈ നെല്ലിന്റെ വളർച്ച മുരടിക്കും. അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മളുടെ ഭൗതികാഗ്രഹങ്ങള്. അപ്പൊ ഈ ഭൗതിക ലോകമാകുന്ന ആ വൃക്ഷത്തിനെ എങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കളയണം, നമ്മളുടെ ആ ഭൗതിക ജീവിതമാണ് ആ മരമായിട്ട് പറയുന്നത്. അപ്പൊ അതിനെ എങ്ങനെയാണ് കട്ട് ചെയ്ത് കളയുക, അത് വേരോടുകൂടി എടുക്കണം അല്ലെ. ആ വേരെന്ന് പറയുന്നതാണ് നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിനെന്ത് വേണം, ഈ ഭൗതിക ആഗ്രഹങ്ങൾ ഇല്ലാതാവണം എന്നുള്ളതാണ്. അപ്പൊ ആ ഭൗതിക ആഗ്രഹങ്ങളെ പാടെ ഇല്ലാണ്ടാക്കിയാൽ മാത്രമാണ് ഈ മരത്തിനെ മുറിച്ചു കളഞ്ഞാലാണ് നമുക്ക് യഥാർത്ഥ ലോകത്തിലേക്ക്, അതായത് ആത്മീയ ലോകത്തിലേക്ക് പ്രവേശനമുള്ളൂ എന്നുള്ളതാണ് കഴിഞ്ഞ അധ്യായം നമ്മളെ പഠിപ്പിച്ചത്. അതുപോലെ വേദപഠനം എന്ന് പറയുന്നത് കൃഷ്ണനെ കുറിച്ച് അറിയാനാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ ഇനി ഈ അധ്യായത്തില് എന്താണ് പറയുന്നതാണെങ്കിൽ എന്തൊക്കെ ഗുണങ്ങളാണ്, ഇപ്പൊ നമ്മൾ പറഞ്ഞു അസുരഗുണം ദൈവഗുണം എന്നൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ അത് എന്തൊക്കെ ഗുണങ്ങളാണ് എന്നുള്ളതാണ് നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത്. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായ തപ ആർജവം അഹിംസാ സത്യം അക്രോധ ത്യാഗശാന്തിരപശ്വനം ദയാ ഭൂതേഷു ലോലുപ്തം മാർദ്ദവം ക്രീരചാപലം തേജക്ഷമാധൃതി ശൗച അദ്രോഹോ നാതിമാനിത ഭവന്തി സമ്പദം ദൈവീം അഭിജാതസ്യ ഭാരത. അപ്പൊ ഇവിടെ നോക്കൂ, ഒരാളില് ഇപ്പൊ ഇതില് എന്താണ് കാണിക്കുന്നത്, പിക്ചർ നോക്കൂ, പകുതി പകുതിയായിട്ടാണ് കാണുന്നത് അല്ലെ. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്, കലിയുഗത്തിലാണ് നമ്മളുള്ളത്. കലിയുഗത്തില് ഈ ദൈവിക ഗുണങ്ങളും ആസുര ഗുണങ്ങളും ഉള്ളത് നമ്മിൽ തന്നെയാണ്, നമ്മുടെ ഉള്ളില്. നമ്മുടെ മനസ്സാണ് നമ്മൾക്ക് ശത്രുവും മിത്രവും. നമ്മൾ ഇതിനു മുമ്പ് ഒരു ചാപ്റ്ററിൽ പറഞ്ഞു അല്ലെ. അപ്പൊ എന്താണ്, നമ്മുടെ മനസ്സിനെ നമ്മൾക്ക് കീഴടക്കാൻ സാധിച്ചാൽ, ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കാനായിട്ട് സാധിച്ചാൽ മനസ്സ് നമ്മളുടെ സുഹൃത്താണ്. അതല്ല, മനസ്സിന്റെ നിയന്ത്രണത്തിലാണ് നമ്മൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മള് എന്താണ്, മനസ്സ് നമ്മളുടെ ശത്രുവാണ്. അപ്പൊ നമ്മൾ അന്ന് എന്താണ് 5 കുതിരകൾ പൂട്ടിയ ആ ഒരു ഇതിനെ കുതിരവണ്ടി നമ്മൾ കണ്ടിരുന്നു അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് 5 കുതിരകളാണ്. അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ അതിന്റെ കടിഞ്ഞാണെന്ന് പറഞ്ഞാണ് മനസ്സ്. ആ മനസ്സിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, ആ കുതിരകൾ എവിടേക്ക് വേണമെങ്കിൽ പോകും. അതുപോലെ തന്നെയാണ് മനസ്സിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ വിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ഓരോരോ വഴിക്ക് പോകും, നമ്മൾക്ക് കൺട്രോൾ ഉണ്ടാവില്ല, പിന്നെ നാശാണ് ഫലം എന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്, അതാണ് ഈ പിക്ചറിൽ നമ്മൾക്ക് കാണിക്കുന്നത്. നമ്മളുടെ ഉള്ളിലുള്ള അസുര ഗുണത്തെയാണ് നമ്മൾക്ക് ജയിക്കേണ്ടത്. നമ്മളുടെ ശത്രു എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിൽ തന്നെയാണുള്ളത്, നമ്മുടെ പുറം ലോകത്തല്ല. അപ്പൊ ഈ പുറം ലോകത്തുള്ള ഓരോരുത്തരുടെ പ്രവൃത്തികളിൽ നമ്മൾക്ക് എന്തുകൊണ്ടാണ് ദേഷ്യം വരുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് എപ്പോഴാണ് ദേഷ്യം വരുന്നത്, ഒരാളോട് ദേഷ്യം, അപ്പൊ ഒരു പ്രവൃത്തി ഇപ്പൊ നമ്മളുടെ ഉള്ളിൽ അത് കിടക്കുന്നുണ്ടാവും അല്ലെ. അപ്പൊ ഒരു വ്യക്തിയോടല്ല യഥാർത്ഥത്തിൽ നമ്മുടെ ദേഷ്യം വരുന്നത്, നമ്മളുടെ ഉള്ളിലുള്ള ഭാവമാണ് അവരോടുള്ളത്. അപ്പൊ പറയാം, നമ്മുടെ ഒരു ഇൻസിഡന്റ് നമ്മുടെ പാസ്റ്റിൽ നടന്നിട്ടുണ്ടെന്ന് വിചാരിക്കൂ. നമ്മൾക്ക് ഒരുപാട് നമ്മളെ ഇൻസൾട്ട് ചെയ്തിട്ടുള്ള ആരോ ഒരാൾ, അപ്പൊ അയാളെ കുറിച്ച് ആലോചിക്കുമ്പോഴേ നമുക്ക് ദേഷ്യം വരും, ആലോചിക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത് അല്ലെ. അപ്പൊ ആ അയാളെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ദേഷ്യം വരുന്നത്, നമ്മളുടെ ഉള്ളിലാണ് ആ വെറുപ്പ് ഫോം ആയിട്ടുള്ളത്, അയാളുടെ ആ പ്രവൃത്തിയോടുള്ള ഒരു എന്താ ഇത് പറയുന്നത്. അപ്പൊ ഇത് അയാളെ ബാധിക്കുന്നുണ്ടോ, നമ്മുടെ ശരീരത്തിൽ ആലോചിച്ച് നോക്കണം, അനലൈസ് ചെയ്ത് നോക്കൂ. നമ്മളുടെ ഉള്ളിലാണ് ദേഷ്യം വരുന്നത്. ആ ദേഷ്യം എന്നുള്ളത് നമ്മളവിടെ ആരാണോ ചെയ്തത് അയാളെ ബാധിക്കുന്നുണ്ടോ, ഇല്ല. അത് ആരെയാണ് ബാധിക്കുന്നത്, നമ്മളെയാണ് ബാധിക്കുന്നത്. നമ്മളാണ് സ്ട്രെസ് എടുക്കുന്നത്, നമ്മൾക്കാണ് തലവേദന വരുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ദേഷ്യം വെച്ചിട്ട് എന്താ ഗുണം? അതുകൊണ്ട് ഇപ്പോ തെറ്റ് ചെയ്ത ആൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ദേഷ്യം കൊണ്ടൊരു പ്രയോജനം ഉണ്ട്. അതല്ല, നമ്മളുടെ ഉള്ളിൽ ഒരാളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരാന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് ദോഷമായിട്ട് വരുന്നത് നമ്മൾക്ക് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണ് വേണ്ടത്, നമ്മളുടെ ഉള്ളിലുള്ള ആ അസുരഭാവത്തെയാണ് നമ്മൾ ജയിക്കേണ്ടത്, ആ ഭൗതിക ആഗ്രഹങ്ങളെയാണ് നമ്മൾ ജയിക്കേണ്ടത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ശത്രു നമ്മൾ തന്നെയാണ്, മിത്രവും നമ്മൾ തന്നെയാണ്, പുറം ലോകമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ശ്രീ ഭഗവാൻ ഉവാച അല്ലെ, ഇവിടെ എന്താ പറഞ്ഞത്, അഭയം സത്വ സംശുദ്ധിർ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം,
തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ദൈവിക ഗുണങ്ങൾ ഇപ്പൊ നമ്മള് പറഞ്ഞു അല്ലെ, ആരൊക്കെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുക എന്നുള്ളത്? ആർത്തോ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി എന്നുള്ളതൊക്കെ. അവരൊക്കെ എങ്ങനെയുള്ള ആളുകളാണ്? ഭഗവാനോട് ചേരാൻ പറ്റുന്ന ആൾക്കാർക്ക് ഒരുമാതിരി അസുര ഗുണങ്ങൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് വിചാരിക്കാം. അല്ലാത്ത ആൾക്കാർക്കാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അസുര ഗുണമുള്ള ആൾക്കാർ എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു അല്ലെ, മായ അപഹൃതസ്ഥാന്, എന്താണ്, നമാം ദുഷ്കൃതിനോ മൂഢൻ, പിന്നെന്താണ്, നരാധമൻ, മായാപ്രതജ്ഞാനൻ, അതുപോലെ തന്നെ ആസുര സ്വഭാവികൾ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ. അവർക്കൊന്നും ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അവരിലെ ഗുണങ്ങളാണ് ഈ അസുര ഗുണങ്ങൾ എന്ന് പറയുന്നത് എന്ന് നമുക്ക് ജനറൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? എന്ത് ഗുണങ്ങളൊക്കെയാണ് ഈ ദൈവിക ഗുണങ്ങളിലെ ഭഗവാനെ സമീപിക്കുന്നവരുടെ കയ്യിൽ ഉണ്ടാവേണ്ടത്? നിർഭയത. നിർഭയത എന്ന് പറയുന്നത് ഇത് എന്താണ്, നമ്മൾക്ക് ഭയം ഉണ്ടാവില്ല. എപ്പോഴാണ് നമ്മൾക്ക് ഭയം ഇല്ലാണ്ടിരിക്കുക? ഇപ്പൊ ഒരു കൊച്ചുകുട്ടിക്ക് എപ്പോഴാണ് ഭയം ഇല്ലാത്തത്? അയാളുടെ അമ്മയുടെ അച്ഛൻ്റെയോ കൂടെ ഇരിക്കുമ്പോഴാണ്, അല്ലെ? ബാക്കി ആരെടുത്തിരുന്ന് കഴിഞ്ഞാലും ആ കംഫർട്ടബിൾ, മേ ബി അമ്മൂമ്മ മുത്തച്ഛൻ്റെ അടുത്തും അവർ കംഫർട്ടബിൾ ആയിരിക്കാം. പക്ഷെ മോസ്റ്റ്ലി പാരന്റ്സിന്റെ അടുത്തിരിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ്? അവരടുത്തിരുന്ന് കഴിഞ്ഞാൽ ഒരു സെക്യൂരിറ്റി ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. ഭയമില്ല, എല്ലാം അവർ നോക്കിക്കോളും, നമ്മൾക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ വരികയാണ്. അപ്പൊ ഒരു വിശ്വാസമുള്ളിടത്ത് ഭയമില്ല എന്ന് മനസ്സിലാക്കണം ആദ്യം തന്നെ. വിശ്വാസം ഇല്ലാത്തടത്താണ് ഭയം വരുന്നത്. ഇപ്പൊ നമ്മളെല്ലാം പഠിച്ച് പാസ്സായി കഴിഞ്ഞിട്ട് ഒരു എക്സാമിന് പോയി ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഓവറായിട്ട് ഭയം ഉണ്ടാവില്ല. കാരണം ഏത് ക്വസ്റ്റ്യൻ ആൻസർ വന്നു കഴിഞ്ഞാൽ എനിക്ക് എഴുതാൻ പറ്റും എന്നുള്ളത് നമ്മൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. പക്ഷെ ഭയം എപ്പോഴാണ് വരുന്നത്? നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടില്ല, നമ്മൾ പോയിട്ടിരിക്കുമ്പോൾ അയ്യോ എന്താണാവോ വരാവോ, ഏതെങ്കിലും എനിക്ക് എഴുതാൻ സാധിക്കാവോ, അങ്ങനത്തെ ഒരു ഭയം വരും അല്ലേ? അപ്പൊ എപ്പോഴാണ് നമ്മൾക്ക് കോൺഫിഡൻസ് വരുന്നത്? നമ്മൾക്ക് എല്ലാം അറിയാമെന്നുള്ളൊരു ഇത് കിട്ടുമ്പോൾ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊട്ടക്റ്റഡ് ആണ്, ഏതൊരു ഡേഞ്ചറും ഇല്ല. ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇപ്പോ നമ്മുടെ വീട് വന്നിട്ട് അത്രയും സെക്യൂരിറ്റി ഉള്ള വീടാണ്, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീട്ടിനുള്ളിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഭയമില്ല അല്ലെ? കാരണം പുറത്തുനിന്ന് വന്ന് ആരും ആക്രമിക്കില്ല. പക്ഷേ ഈ ടെററിസ്റ്റൊക്കെ സ്ഥിരമായിട്ട് ആക്രമിക്കുന്ന സ്ഥലങ്ങളിലുള്ള ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. എപ്പോഴും ഒരു വാർണിംഗ് സിഗ്നൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. എപ്പോഴാണോ നമ്മുടെ ലൈഫ് അവസാനിക്കാൻ അറിഞ്ഞൂടാ, എപ്പോഴാണോ വീട് നശിക്കാൻ അറിഞ്ഞൂടാ. അതല്ലെങ്കിൽ ഇപ്പോ വോൾക്കാനോ ഇറപ്ഷൻ ഉള്ള സ്ഥലത്താണ് നമ്മളെ വീടെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനത്തെ സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ്, എപ്പോഴാണ് ഈ എറപ്ഷൻ വരാന്നറിയില്ല, വോൾക്കാനോ പൊട്ടിത്തെറിക്കാന്നറിയില്ല എന്നുള്ളൊരു ഭയം ഉണ്ടാവും അല്ലെ? അപ്പൊ എപ്പോഴാണ് ഭയം നമ്മൾക്ക് ഇല്ലാത്തത്? നമ്മൾ സുരക്ഷിതരാണ് എന്നുള്ളത്, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ആളുണ്ട്, നമ്മൾ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഭയം ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ നിർഭയത എങ്ങനെയാണ് വരുന്നത്? ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിച്ച ആൾക്കാർക്ക് ഭയം ഉണ്ടാവില്ല. കാരണം എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള വിശ്വാസം ഉണ്ട്. ഓക്കെ. ആൻഡ് ഇത് സന്യാസിമാർക്കാണ് ഈ ഗുണം പ്രത്യേകിച്ച് ഉണ്ടാവേണ്ടത് എന്നാണ് പറയുന്നത്, ഉണ്ടാവുക എന്നാണ് പറയുന്നത്. കാരണം സന്യാസിമാരാണെങ്കിൽ എല്ലാം ഭഗവാന് എല്ലാം അർപ്പിച്ചവരാണ് അല്ലേ? അപ്പൊ അവർക്ക് എന്ന് പറയുമ്പോൾ അവരെങ്ങനെയാണ്? വാനപ്രസ്ഥം എന്ന് പറയുന്നത് ഒരു ഇത് കഴിഞ്ഞാൽ നമ്മൾ വാനപ്രസ്ഥം ചെയ്യും അല്ലെ? സാധാരണ നമ്മൾ എല്ലാ സ്ക്രിപ്റ്റേഴ്സിലും കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഉദാഹരണത്തിന് നമുക്ക് പറയാം, നമ്മൾ ആരാണ്? ധൃതരാഷ്ട്ര വന്നു കഴിഞ്ഞിട്ട് യുദ്ധത്തിന്റെ സമയത്ത് യുദ്ധം മക്കളെല്ലാം മരിച്ചു കഴിഞ്ഞിട്ടും ആരുടെ കൂടെയാണ് ഉണ്ടായിരുന്നത്? യുധിഷ്ഠിരന്റെ രാജകൊട്ടാരത്തിൽ അവരുടെ കൂടെയാണ് ഉണ്ടായിരുന്നത് അല്ലെ? അപ്പൊ അവരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ധൃതരാഷ്ട്ര മനസ്സിൽ അപ്പോഴും എന്താണ് ഉള്ളത്? വെറുപ്പ്, പക, അങ്ങനത്തെ. അത് ഇത്രയും മക്കളൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞിട്ടും ഇനിയും ഞാൻ ഭഗവാൻ, ഇപ്പൊ കൃഷ്ണനാണ് പരമതിബോധമ പുരുഷൻ എന്നുള്ളത് മനസ്സിലായും കഴിഞ്ഞു ഈ യുദ്ധം കഴിഞ്ഞതോടുകൂടി എല്ലാവർക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ട് പോലും ധൃതരാഷ്ട്രർക്ക് വന്നു കഴിഞ്ഞിട്ട് ആ ഭഗവാനിൽ ആശ്രയം തേടണം എന്നുള്ള ഒരു ബോധം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴും എന്താണ്, നല്ല ആഹാരം കഴിക്കണം, അങ്ങനെ സുഖിച്ചിരിക്കണം എന്നുള്ളതായിരുന്നു. കാരണം യുധിഷ്ഠിരൻ അത്രയും സാത്വികനാണ്, അത്രയും എന്താണ് സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടിയിട്ടാണ് ധൃതരാഷ്ട്രം വെച്ചിരുന്നത്. അതുകൊണ്ട് അവിടെ ഒരു കുറവും അവർക്ക് അനുഭവിച്ചിരുന്നില്ല ആക്ച്വലി. പക്ഷെ അതിനിടയ്ക്ക് അപ്പോഴും എന്താണ്, ഉള്ളിലത്തെ വെറുപ്പ് മാറുന്നില്ല. അപ്പൊ ഭീമനോട് പറയുന്നുണ്ട് അല്ലെ, അപ്പൊ ഭീമസേന എനിക്ക് നിന്നെ ഒന്ന് ആലിംഗനം ചെയ്യുന്ന തോന്നുന്നു, ഞാൻ ചെയ്തൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പൊ കൃഷ്ണനാണ് പറയുന്നത്, പോണ്ട ഭീമസേന, ഞാൻ എനിക്കറിയാം അങ്ങനെ ധൃതരാഷ്ട്രം ഇങ്ങനെ പറയുന്നതല്ലത്, അതുകൊണ്ട് നിന്റെ രൂപത്തിലുള്ള ഒരു പ്രതിമ നമ്മൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്, ആ പ്രതിമയെ നമ്മൾക്ക് വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ്, നിന്റെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഒരേമാതിരിയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് വെച്ചു കൊടുക്കുമ്പോൾ അതിനെ ഞെരുക്കിക്കളയാണ് ചെയ്യുന്നത്, അത് പൊടിഞ്ഞു പോകുന്നതാണ് പറയുന്നത്. അപ്പോ ആ ധൃതരാഷ്ട്ര ഒരു ശക്തി ആലോചിച്ച് നോക്കും, നമുക്കൊരു ഇരുമ്പിന്റെ കഷ്ണം പോലും വളയ്ക്കാൻ സാധിക്കില്ല അല്ലെ? അപ്പോ എന്താണ് പൊടിഞ്ഞു പോകണം. അപ്പൊ അത്രയും വെറുപ്പാണ് ആ ഏജിലും, അത്രയും പ്രായമായിട്ടുണ്ട് അല്ലെ? അതും എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
എന്നിട്ടും ഭഗവാന് ശരണം പ്രാപിക്കാനായിട്ട് തോന്നുന്നില്ല. അപ്പൊ എന്നിട്ട് എന്താ ഉണ്ടാവുന്നത്? അപ്പൊ വിതുരര് വന്നിട്ടാണ് ജ്ഞാനോപദേശം ചെയ്തിട്ട് കാട്ടിലേക്ക് പോകുന്നത്. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത് എന്നുണ്ടെങ്കിൽ, അപ്പൊ അങ്ങനെ കാട്ടിൽ പോകുന്ന ആൾക്കാർക്ക് അവിടെ എന്താ ഉണ്ടാവുന്നത്? നിറയെ വന്യമൃഗങ്ങൾ ഉണ്ടാവാം അല്ലെ? വന്യമൃഗങ്ങൾ ആക്രമിച്ചുകൂടെ? എന്നിട്ടും അവർക്കൊരു ഭയവും തോന്നുന്നില്ല. എന്താ കാരണം? അവശ്യ രക്ഷിപ്പോ കൃഷ്ണ, കൃഷ്ണൻ എന്തായാലും നമ്മളെ രക്ഷിക്കാണ്ടിരിക്കില്ല. ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഭഗവാനിൽ നമ്മൾ ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ എല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസം. അതുകൊണ്ട് ഇങ്ങനത്തെ സന്യാസിമാർക്കൊന്നും ഒരിക്കലും ഒരു ഭയം തോന്നാറില്ല. അതിനെയാണ് നിർഭയത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളും ഭഗവാനില് പൂർണ്ണമായും സമർപ്പിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ അച്ഛനാണ് അല്ലെ, പ്രപിതാമഹനാണ് ഭഗവാൻ. അപ്പൊ അദ്ദേഹത്തിന് എല്ലാം സൃഷ്ടിച്ച, ഇപ്പൊ അദ്ദേഹമാണ് വന്യമൃഗങ്ങളെ സൃഷ്ടിച്ചാലും നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ അടുത്തേക്ക് ഒരു വന്യമൃഗം വന്ന് ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിലും ഭഗവാന്റെ ഒരു സാങ്ഷൻ വേണം, പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാന്റെ. അപ്പൊ ശുദ്ധഭക്തനായ ഒരാളെ ആക്രമിക്കാനായിട്ട് ഭഗവാൻ വിടും ഇല്ല അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ വേണം. എന്ത് വന്നാലും ഭഗവാൻ രക്ഷിക്കും എന്നുള്ളത്. അങ്ങനെയാണ് പാഞ്ചാലിക്ക് രക്ഷ കൊടുത്തത് അല്ലെ? അപ്പൊ അസ്തിത്വത്തിന്റെ ശുദ്ധി. അപ്പൊ പിന്നെന്താണ് പറയുന്നത്? അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറയുന്നത് ഇതും സന്യാസിമാർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഈ സന്യാസിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് ഒരു കാഷായ, ഒരു എന്താണ്, റിനൗൺസിയേഷൻ എന്ന് പറയും, എല്ലാം ഉപേക്ഷിക്കണം. ലൗകിക ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഒരാൾ സന്യാസിയാവുന്നത്. അപ്പൊ അതിനോടുള്ള ആസക്തി ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. എസ്പെഷ്യലി ഒരു സ്ത്രീ, ഒരു സന്യാസി വന്നിട്ട് സ്ത്രീകളോടുള്ള ഇതെന്ന് പറയുന്നത് കുറച്ച് അകന്ന് നിൽക്കണം. അമ്മയാണെങ്കിലും ശരി. ഇപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒക്കെ കാലത്ത് അവർ സന്യാസം എടുത്തതിന് ശേഷം വീട്ടിലേക്കേ പോയിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ അമ്മയ്ക്ക് വന്ന് കാണാം, ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാം മകന്, പക്ഷേ ഒരിക്കലും രാത്രി സ്റ്റേ ചെയ്യാൻ പറ്റില്ല. പകൽ വന്നിട്ട് തിരിച്ചു പോകണം. അങ്ങനെയാണ്. അവരെ കൂടെ താമസിക്കാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗൃഹസ്ഥരെ വീട്ടിൽ താമസിക്കാം. അങ്ങനെയാണ്. അത്രയും അവര് അമ്മയോട് പോലും അതും ഭാര്യയെ കണ്ടിട്ടേ ഇല്ല ചൈതന്യ മഹാപ്രഭു സന്യാസം എടുത്തതിന് ശേഷം. മനസ്സിലാക്കണം. അപ്പൊ അത്രയും ഒരു ഇതാണ് ആക്ച്വലി വിരക്തി. ഭഗവാൻ മാത്രം എന്നുള്ള ഒരു ലെവലിലേക്ക് അവർ വന്നു കഴിഞ്ഞാല് വേറെ ഏത് റിലേഷൻസും ഇമ്പോർട്ടന്റ് അല്ല എന്നുള്ള ലെവലിൽ അവർക്ക് അത് കൺട്രോൾ ചെയ്തിട്ട് മാറ്റി നിർത്താനായിട്ട് അവർക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതില് ജൂനിയർ ഹരിദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, ചൈതന്യ മഹാപ്രഭുവിന്റെ ഇതായിട്ട് കൂടെ, അതായത് ബ്രഹ്മചാരിയായിട്ട് അസോസിയേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതീവ മനോഹരമായിട്ട് കീർത്തനങ്ങൾ പാടും. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന് അദ്ദേഹത്തിന്റെ കീർത്തനങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ കേൾക്കാൻ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അടുത്തിരുത്തി പാടിപ്പിക്കും. അത്രയും ഇഷ്ടമാണ്. പക്ഷെ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഇവര് പുറത്തേക്ക് പോകുമ്പോ, എന്നും രാവിലെ ഇങ്ങനെ നടക്കാനായിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോ എന്താ ഉണ്ടാവണെന്നുണ്ടെങ്കിൽ ഒരു അതീവ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ ഇങ്ങനെ കടന്നു പോവാണ്. പെട്ടെന്ന് ജൂനിയർ ഹരിദാസ് പറഞ്ഞത് വളരെ ചെറുപ്പമായിട്ടുള്ള ഒരാളാണ്, വളരെ നേരത്തെ സന്യാസം എടുത്ത ആളാണ്. അപ്പോ പെട്ടെന്ന് ഒരു നിമിഷം അവര് ആ സ്ത്രീയുടെ മുഖത്തൊന്ന് നോക്കുമ്പോ എന്നിട്ട് ആ മുഖത്തൊരു ഭാവം, എന്ത് ഭംഗിയാ എന്നുള്ള ഒരു ഭാവം ഹരിദാസിന്റെ മുഖത്ത് വരികയാണ്. അത് ചൈതന്യ മഹാപ്രഭു കണ്ടിട്ട് പറയാണ്, നീ സന്യാസിയാവാൻ യോഗ്യനല്ല, നീ എന്റെ അടുത്തേക്ക് വരാനും പാടില്ല, നീ എന്റെ അടുത്തേക്കേ വരാൻ പാടില്ല. ഒരുപാട് കോപം വരികയാണ്, കടന്നു പോകും പുറത്ത് പറഞ്ഞിട്ട് പുറത്താക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഹരിദാസ് സങ്കടപ്പെട്ട് ആത്മഹത്യ ചെയ്യാണ്. അപ്പൊ ആത്മഹത്യ ചെയ്യുമ്പോഴും കൂടി എന്താണ്, സാധാരണ ആത്മഹത്യ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷേ അപ്പൊ ചൈതന്യ മഹാപ്രഭു അതിന് കൊടുക്കുന്ന റിയാക്ഷൻ എന്താണെന്നുണ്ടെങ്കിൽ, നല്ല കാര്യം, വീണ്ടും ജനിച്ച് ഒരു കുട്ടിയിൽ നിന്ന് തന്നെ ഒരു വൈഷ്ണവ സേവ ചെയ്തു വന്നു കഴിഞ്ഞാൽ ഈ വീണ്ടും ഇതേമാതിരി അതപ്പതിക്കില്ല എന്ന്. അപ്പൊ ഒരു ചെറിയ നോട്ടമാണ്, ഒരു അനാവശ്യമായിട്ടൊരു വാക്ക് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഒരാഗ്രഹം പ്രകടിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും അത്രയും കഠിനമായിട്ടുള്ള ശിക്ഷയാണ് ചൈതന്യ മഹാപ്രഭു ഹരിദാസിന് കൊടുത്തത്. അപ്പൊ ആ സന്യാസിമാർക്ക് അത്രയും ഇതാണ്. പക്ഷെ ഗൃഹസ്ഥരാണെങ്കിൽ എന്താണ്, ഭാര്യ കുട്ടികൾ എന്നുള്ള ലെവലിൽ മാത്രം അന്യ സ്ത്രീകളോടെ എന്താണ്, മാതാവിനെ പോലെ കരുതണമെന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇസ്കോണിലൊക്കെ എല്ലാ സ്ത്രീകളെയും മാതാജി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സംബോധന ചെയ്യുക അല്ലെ? അത് വിളിക്കുമ്പോ ഒരു അമ്മയോടുള്ള സ്നേഹം ബഹുമാനം വരും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ വിളിപ്പിക്കുന്നത്. അങ്ങനത്തെ ആ ഒരു കഷ്ടം തന്നെ വന്നിട്ടുള്ളത്. പ്രഭുജി എന്ന് പറഞ്ഞാൽ ഭഗവാന് തുല്യമായിട്ടാണ് എല്ലാ ആണുങ്ങളെയും കാണേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം. ഇനി അടുത്ത് എന്താ പറയുന്നത്? ആധ്യാത്മിക ജ്ഞാനനിഷ്ഠയാണ്. അതുപോലെ തന്നെ ജ്ഞാനം നമ്മൾ സമ്പാദിക്കണം അല്ലെ? ഭഗവാനെ കുറിച്ച് ഉള്ള ജ്ഞാനം നമ്മൾക്ക് അറിയണം. അപ്പൊ ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ അറിയുമ്പോഴാണ് നമ്മൾക്ക് എന്ത് മനസ്സിലാവുന്നത്? ഭഗവാനിൽ നിന്നാണ് നമ്മളെല്ലാം വന്നിട്ടുള്ളത്, ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധമൊക്കെ മനസ്സിലാവുന്നത് അല്ലെ? അപ്പോഴാണ് എന്തെന്ന് പറയുന്നത്, നമ്മളപ്പോ എന്ത് ചെയ്യണം, ഭക്തി സേവനങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കണം. അപ്പൊ അതൊരു നിഷ്ഠയോട് കൂടിയിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പഠിക്കണം. ദാനം എന്ന് പറയുന്നത് ഗൃഹസ്ഥർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോ എന്താ പറയാ,
അതില് ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ എന്ന് പറയുന്നത് അതുപോലെ തന്നെയാണ് ഈ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠയിൽ വരുന്നതാണ്. നമ്മൾ ഒരു പ്രായം വரைക്കും നമ്മൾ പഠിക്കുന്ന പ്രായം എന്ന് പറയുമ്പോൾ ബ്രഹ്മചര്യയായിട്ട് ഇരുന്നിട്ട് പഠിക്കണം എന്നാണ്. പണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, ഗുരുകുലത്തിൽ പോയിട്ടാണ് പഠിക്കുക അല്ലെ. അപ്പൊ ആ ഗുരുകുലത്തിൽ പോയി പഠിക്കുമ്പോൾ അപ്പൊ എങ്ങനെ ഉണ്ടാവണം, നമ്മൾ അത്രയും നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധിയായി വെക്കണം എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നമ്മൾക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ് അപ്പൊ അവർ സമ്പാദിച്ചിരുന്നത്. അത് നമ്മൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സും ശുദ്ധിയായിരിക്കണം, ശരീരവും ശുദ്ധിയായിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ ദാനം എന്ന് പറയുന്നത് ഒരു ഗൃഹസ്ഥൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ദാനം. അത് സന്യാസിക്ക് ഉള്ളതല്ല. കാരണം സന്യാസി എങ്ങനെയാണ് ജീവിക്കുന്നത്, ഭിക്ഷ യാചിച്ചിട്ടാണ് ജീവിക്കുന്നത് അല്ലെ. അപ്പൊ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇസ്കോൺ മരത്തെ സംഘടനകൾ ഉണ്ടാവുമല്ലോ, ആത്മീയ സംഘടനകൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ഒരു പൈസ പോലും സമ്പാദിക്കുന്നില്ല. അവർ പൂർണ്ണമായി എന്താണ്, ഭക്തിത സേവനങ്ങൾ മുഴുകിയിരിക്കുന്ന ആൾക്കാരാണ്. അവരെന്താണ്, വേദങ്ങളെ കുറിച്ച്, അതായത് ഭാഗവതത്തെ കുറിച്ച് ഭാഗവത സപ്താഹം നടത്തുന്നു, ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നു, ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നു. ഈ ലോകത്തുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് അറിവ് പറഞ്ഞു തരിക എന്നുള്ള ലക്ഷ്യത്തിലാണ് അവർ ഇരിക്കുന്നത്. അവരെന്താ ചെയ്യുന്നത്, അമ്പലത്തിൽ എന്താണോ പ്രസാദം ഉണ്ടാക്കുന്നത് അത് മാത്രമാണ് അവർ ഭക്ഷിക്കുന്നത്. അവർ പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നില്ല. അവർ അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു ലൈഫാണ്. അതാണ് ലാളിത്യം എന്ന് പറയുന്നത്. ഇതിന് ശേഷം വരും. അപ്പോ എന്താണ് വേണ്ടത്, അപ്പോ അപ്പൊ എന്ത് ചെയ്യണം, ഗൃഹസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളത് സമ്പാദിക്കാം എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അത് സമ്പാദിക്കുമ്പോൾ എന്തും കൂടി ചേർത്ത് ചെയ്യണം. ഇങ്ങനെ ഭഗവാന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കണം. ഒരു പേഴ്സെന്റെങ്കിലും ഇങ്ങനത്തെ സംഘടനകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതാണ് ദാനം എന്ന് പറയുന്നത്. അത് നമ്മൾക്ക് ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു ധർമ്മമാണ് നമ്മളുടെ. ആത്മനിയന്ത്രണം എന്ന് പറയുന്നത് എന്താണ്, അത് സ്വയം നമ്മൾ ആത്മാവിനെ എങ്ങനെയാണ് നിയന്ത്രിക്കുക, നമ്മുടെ ആഹാരം നിയന്ത്രിച്ചുകൊണ്ട്, നമ്മളുടെ സ്വഭാവം നിയന്ത്രിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഭഗവാനുള്ള സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടാണ് ആത്മനിയന്ത്രണം നമ്മൾ നടത്തേണ്ടത്. ഇനി യജ്ഞം എന്ന് പറയുന്നത് എന്താണ്, നമ്മളെ സങ്കീർത്തന യജ്ഞമാണ് നമ്മൾ നടത്തേണ്ടത്. എന്നാൽ അതോടൊപ്പം ഒരു ഗൃഹസ്ഥനാണെന്നുണ്ടെങ്കിൽ ഈ യജ്ഞത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടി കൊടുക്കുന്നത്, അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ടല്ലേ, ചാരിറ്റി, അങ്ങനത്തെ കാര്യങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടും. ഞാനെന്ന് പറയുന്നത് നമ്മളെ പോലെ എല്ലാവരും ചിലപ്പോൾ വെൽ സെറ്റിൽഡ് ആവണമെന്നില്ല. ചിലവർക്ക് സഹായങ്ങൾ വേണ്ടി വരും, ചിലവർക്ക് വന്നു കഴിഞ്ഞിട്ട് പഠിക്കാൻ സഹായം വേണ്ടി വരും അല്ലെ. അങ്ങനത്തെ സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനത്തെ സഹായങ്ങളൊക്കെ ഇതിൽ വരും. പക്ഷെ എന്താണ് പറയുന്നത്, ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നേ എന്നാണ് പറയുന്നത്. ഇനി വേദപഠനം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഭഗവത്ഗീത പഠിക്കുന്നത്. അപ്പൊ ഇവിടെ വേദപഠനത്തിൽ എന്താണ് പറയുന്നത്, നമ്മൾ ഭഗവത്ഗീത മാത്രം പഠിച്ചാൽ മതി. വേറെ ഏകോഗീതം ദേവകി പുത്രഗീതം എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ എന്താ പറയുന്നത്, ഭഗവാന് അപ്പൊ ഈ ഭഗവത്ഗീത പഠിച്ചാൽ തന്നെ എങ്ങനെയാണ് നമ്മളുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്നാണ് പറഞ്ഞത്, ഭഗവത് ധാമത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിനുള്ള മാർഗങ്ങളെല്ലാം നമ്മളെ ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അത് മാത്രമാണ് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എവിടെ എത്തണ്ടേ അതിനുള്ള വഴി അറിയാന്നുണ്ടെങ്കിൽ അപ്പുറത്തെ വഴി എങ്ങോട്ട് പോകണം, ഇപ്പുറത്തെ വഴി എങ്ങോട്ട് പോകണം എന്നൊക്കെ നമ്മൾക്ക് അറിയേണ്ട ആവശ്യമുണ്ടോ, ഇല്ല. നമ്മൾക്ക് എത്തേണ്ട ഡെസ്റ്റിനേഷൻ എവിടെയാണോ അവിടേക്കുള്ള വഴിയാണ് നമ്മൾക്ക് അറിയേണ്ട ആവശ്യമുള്ളൂ. അത് ഏറ്റവും എളുപ്പത്തിൽ നമ്മൾക്ക് എങ്ങനെ എത്താം, ഷോർട്ട് കട്ട് ആയിട്ട് എങ്ങനെ എത്താം, ഏറ്റവും കുറഞ്ഞ സമയം കൂടെ എങ്ങനെ എത്താം എന്നുള്ളത് അറിയുക മാത്രമാണ് നമ്മൾക്ക് വേണ്ടു അല്ലെ. അതിന് നമ്മളുടെ ഈ വേദപഠനം എന്ന് പറയുന്നത് നമ്മുടെ ഭഗവത്ഗീത പഠിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഇനി തപസ് എന്ന് പറയുന്നത് എന്താണ്, തപസ്യ എന്ന് പറയുന്നതും ഇതിൽ വരുന്നതാണ്. ചാരിറ്റി. ഇപ്പൊ ഒരു ഗൃഹത്തിനെ സംബന്ധിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന നല്ല കാര്യങ്ങളെല്ലാം തപസ്യയാണ്. അത് ഓസ്റ്റിരിറ്റി എന്ന് പറയും, തപസ്യ. അപ്പോ പക്ഷെ എന്താണ് വേണ്ടത്, അതിന് ഭഗവാനായിരിക്കണം അതിന് പ്രധാന കണ്ണി എന്ന് പറയുന്നത്. ഭഗവാൻ ഇല്ലാതെ, ഭഗവാനെ കണക്ട് ചെയ്യാണ്ട് ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ ഈ മുകേഷ് അംബാനി അങ്ങനത്തെ ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. അവർക്ക് ഒരുപാട് പണമുണ്ട്, അപ്പൊ അവര് പ്രശസ്തരാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അവർക്ക് അത്രയും ആ ഒരു ധനം കിട്ടിയിട്ടുള്ളത്, അവർ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പുണ്യകർമ്മങ്ങൾ കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ അത്രയും മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതാണ് തപസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് ഭഗവാനെ കുറിച്ച് ബന്ധപ്പെടുത്തി ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താ ഒരു ഗുണം കിട്ടുന്നത്, നമ്മൾക്ക് അടുത്തൊരു ജന്മം ഉണ്ടാവില്ലേ ഭഗവാന്റെ നാമത്തിൽ പോവാം. അതല്ലാതെ ഭഗവാനെ ബന്ധപ്പെടുത്തിയിട്ടല്ല നമ്മളത് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ട് നമുക്ക് നല്ലൊരു ലൈഫ് കിട്ടും. അതാണ്. ഇപ്പൊ ചിലവർക്ക് അതീവ ഭംഗി ഉണ്ടാവും അല്ലെ. അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് വരുന്നതാണ്, നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ കൊണ്ട് വരുന്നതാണെന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പുണ്യകർമ്മത്തിന്റെ ഫലം കൊണ്ടാണ് ഭഗവാന്റെ ഓരോ ഗുണങ്ങളും അത്രയും നന്നായിട്ട് നമ്മൾക്ക് കിട്ടുന്നത്. ചിലവർക്ക് ധനമായിരിക്കാം അല്ലെ, ചിലവർക്ക് കീർത്തി, അവർ അത്രയും ഫേമസ് ആയിരിക്കും, ഫെയിം.
അത്രയും ഫേമസ് ആയിട്ട് വരും. ചിലവർക്ക് വന്നിട്ട് എന്താ കിട്ടുന്നത്? സൗന്ദര്യം ഭഗവാന്റെ. അതുപോലെ തന്നെ ചിലവർക്ക് വന്നിട്ട് എന്താ കിട്ടുക? ഭഗവാന്റെ ആ ഇത് ബലം എന്ന് പറയുന്നത്, അതായത് സ്ട്രെങ്ത്, പവർ എന്നൊക്കെ പറയില്ലേ, ആ ആ ആ, അത് കിട്ടും. അത് അങ്ങനെ ചിലർക്ക് വന്നിട്ട് ത്യാഗ മനോഭാവമാണ്, എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന് വേണ്ടി ജീവിക്കാനുള്ള ആ ഒരു ഇത്. അതാണ് അങ്ങനെ നമ്മൾ കാണാം അല്ലേ. ഇപ്പൊ പ്രഭുപാദയൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ്, എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരുടെ സേവനത്തിന് വേണ്ടി ഉപേക്ഷിച്ച ആളാണ് പ്രഭുപാദ. അപ്പൊ ഇനി എന്താ പറയുക? ലാളിത്യം. ലാളിത്യം നമ്മൾ പറഞ്ഞു പോലെ സിമ്പിൾ ആയിട്ട് നമ്മൾ ജീവിക്കണം. നമ്മൾ ഒന്നിനോടും ഓവറായിട്ട് ആഗ്രഹങ്ങൾ ഉണ്ടാവരുത് നമ്മൾക്ക്. ഇപ്പൊ എന്ത് ഫുഡായാലും കുഴപ്പമില്ല, എനിക്ക് വിശപ്പ് മാറ്റണം, അത് മതി എന്നുള്ള ലെവലില് ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ് ലാളിത്യം എന്ന് പറയുന്നത്. ഇനി അഹിംസ. അഹിംസ എന്ന് പറയുന്നത് നമ്മൾ ഇതിന് മുമ്പത്തെ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ടായി. അഹിംസ എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം? മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത രീതിയിൽ നമ്മൾ ജീവിക്കാനായിട്ട് നമുക്ക് പഠിക്കണം. മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പൊ ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ തെറ്റ് കണ്ടാലും നമ്മൾ എന്തെങ്കിലും ചെയ്യണം? അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, അവരെ വിഷമിപ്പിക്കാത്ത രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കാതിരിക്കണം, നമുക്ക് അതിനുള്ള കഴിവില്ലെങ്കിൽ എന്നാണ് പറയുന്നത്. അപ്പൊ അഹിംസ എന്ന് പറയുന്നതാണ്. അതുപോലെ തന്നെ അഹിംസ എന്ന് പറയുന്നത് ദേഹം കൊണ്ടുള്ളത് മാത്രമല്ല, മനസ്സുകൊണ്ടുള്ളതും ഉണ്ട്. മനസ്സിന്റെ ഓസ്റ്ററിറ്റിയും കൂടെയാണ്. അതായത് മനസ്സിൽ മറ്റുള്ളവരെ കുറിച്ച് ചീത്ത വിളിക്കാതിരിക്കുക, മറ്റുള്ളവരെ പറ്റി കുറ്റം കണ്ടുപിടിക്കാണ്ടിരിക്കുക. അതാണ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മളുടെ മനസ്സിലുള്ള വെറുപ്പാണ് നമ്മൾ മറ്റുള്ളവരെ നമ്മൾ കാണിക്കുന്നത്. നമ്മളുടെ ഉള്ളിലാണ് വികാരങ്ങൾ വരുന്നത്. ഒരാളുടെ പ്രവൃത്തി, നമ്മളുടെ ഏത് ഭാവങ്ങളും മറ്റുള്ളവരെ ബാധിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ മനസ്സിലെ ഭാവങ്ങളാണ് അവരെ ബാധിക്കുന്നത്. അപ്പൊ നമ്മളുടെ മനസ്സിലെ ചിന്തകളാണ് നമ്മളെ ബാധിക്കുന്നത്. അപ്പൊ എന്തുണ്ടാവണം? നമ്മളുടെ മനസ്സിനെയും നമ്മൾ അഹിംസ രൂപത്തിൽ വെക്കണം. മറ്റുള്ളവരെ ഉപദ്രവിക്കണം, മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യണം എന്നുള്ള ആ ഒരു ഇത് നമ്മൾക്ക് വരാൻ പാടില്ല നമ്മളുടെ മനസ്സിൽ. അതാണ് അഹിംസ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ സൃഷ്ടികളാണ്, എല്ലാവരും. അപ്പോ എനിക്കും തെറ്റുപറ്റിയിട്ടുണ്ട്, അവർക്കും തെറ്റുപറ്റിയിട്ടുണ്ട് അല്ലെ. ആരും പെർഫെക്റ്റ് ആയിട്ടുണ്ടോ? ആരെങ്കിലും? ആ രീതിയിൽ നമ്മളുടെ ഭാര്യ തന്നെയാണ് അവരും എന്നുള്ള ലെവലിൽ നമ്മൾ എല്ലാവരെയും കാണാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ എപ്പോഴും നമ്മൾ സത്യത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കണം. അതാണ് പറയുന്നത്. കാരണം ഒരിക്കലും നമ്മൾ എപ്പോഴും നമ്മൾ എന്താ പറയുക, ചെറിയ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കൂലേ, എപ്പോഴും സാക്ഷിയായിട്ട് ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ തെറ്റുകാരാകും, ബാക്കിയുള്ളവർ കണ്ടുപിടിക്കുകയോ ഇല്ലയോ. എപ്പോഴും ഭഗവാൻ നമ്മളെ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും സത്യത്തിൽ ഉറച്ചു നിൽക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ്, നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഇല്ലാണ്ടാവുമ്പോൾ എന്ത് വരും? നമ്മൾക്ക് ക്രോധം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ദേഷ്യം വരുന്നത്. അത് കിട്ടാതാവുമ്പോഴല്ലേ ദേഷ്യം വരുന്നത്. ആഗ്രഹം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടാവും? ഇല്ല. എല്ലാവരോടും സന്തോഷമാണ്. എല്ലാവരും നന്നായി ഇരിക്കണം കണ്ടുകഴിഞ്ഞാൽ നമ്മൾ എന്താ വിചാരിക്കുമോ? അവർ നന്നായി ഇരിക്കുന്നിടത്തോളം കാലം നല്ല സമാധാനം. കാരണം നമ്മുടെ അടുത്ത് നമ്മളുടെ കയ്യിലൊന്നും കൊടുക്കാനില്ല. അവർ നമ്മളോട് സഹായത്തിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ കൊടുക്കാൻ പറ്റുക? ഒന്നുമില്ല. അപ്പൊ അവര് നന്നായിരിക്കണം എന്നല്ലേ നമ്മൾ വിചാരിക്കുക. അവർ നന്നായിരിക്കുമ്പോൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ അല്ലെ. അങ്ങനെ വിചാരിക്കാം അല്ലേ. അപ്പൊ അങ്ങനെ. അപ്പൊ അതുപോലെ മൃദുല സ്വഭാവം. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർക്ക് എപ്പോഴും മറ്റുള്ളവരോടൊരു സഹാനുഭൂതി ഉണ്ടാവും. അവരും ഭഗവാന്റെ അടുത്ത് വരണം. നമ്മൾക്കിപ്പോ ഭക്തി സേവനത്തിന് സാഹചര്യം ലഭിച്ചു, ഭഗവത്ഗീതയെ കുറിച്ച് കുറച്ച് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഞാനും ഇത് മറ്റുള്ളവരോട് പറയണം, ഇങ്ങനത്തെ ഒരു ക്ലാസ് ഉണ്ട്, ഈ ക്ലാസ് കൊണ്ട് അവർക്കും ഉപകാരം ഉണ്ടാവണം, അവരും ഭഗവാന്റെ അടുത്ത് പോകണം എന്നുള്ള അതുമാതിരത്തെ ആഗ്രഹങ്ങൾ വരും. അവരും നന്നായിരിക്കണം എന്നുള്ള മാതിരി. അപ്പൊ അതുപോലെ ശൗചം എന്ന് പറയുന്നത് നമ്മളിതിനു മുമ്പ് പറഞ്ഞു, ദേഹത്തിന്റെ ശൗചം എന്ന് പറയുന്നത് നമ്മുടെ ബാഹ്യമായിട്ടുള്ള ശൗചമാണ്. മറ്റേതെന്ന് പറയുന്നതാണ് ആന്തരിക ശൗചം എന്ന് പറയുന്നതാണ് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കൽ. അത് അപ്പൊ നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ തന്നെ ഇത്തരം വികാരങ്ങൾ നമ്മൾക്ക് വരും. മറ്റുള്ളവരോടുള്ള സ്നേഹം നമ്മൾക്ക് തോന്നും, അവരും നന്നായിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മൾക്ക് വരും. ഇത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ അതിന് എഫേർട്ട് ഒന്നും ഇടാണ്ട് ഭഗവാൻ തന്നെ നമ്മൾക്ക് ആ ഒരിത് നമ്മുടെ മനസ്സിനെ കൊണ്ടുതരും. നമ്മൾ അതുമാതിരിയായി മാറും നമ്മൾ അറിയാതെ തന്നെ. അപ്പൊ അസൂയ ഉണ്ടാവില്ല ആരുടെ അടുത്തും അല്ലെ. അപ്പൊ അങ്ങനെ ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ. ഇപ്പൊ നമ്മളുടേതല്ലാതെ നമ്മളുടേതായിട്ട് ഒന്നുമില്ല അല്ലെ. നമ്മളിത് പലതവണ പറഞ്ഞു, നമ്മൾ ഒന്നും ഈ ലോകത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല, നമ്മൾ ഒന്നും തിരിച്ചു കൊണ്ടുപോകുന്നുമില്ല. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ബഹുമതി? എന്ത് തന്നാലും ഇത് ഭഗവാൻ തരുന്നതാണ്. നമ്മളൊരു കാര്യം ചെയ്തത് നന്നായാലും അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പൊ ഭഗവാനാണ് ക്രെഡിറ്റ് പോകേണ്ടത് അല്ലെ അതിനുള്ളത്. അപ്പൊ ഈ ഗുണങ്ങളൊക്കെ ആണ് എന്താണ് ദൈവിക ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, ഭഗവാനെ ആശ്രയിക്കുന്ന ആൾക്കാർക്കുള്ള ഗുണങ്ങളാണ് ഇവിടെ ഇപ്പൊ നമ്മൾ പറയുന്നത്. ഇനി ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധപാരുഷ്യമേവച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അപ്പൊ അസുര ഗുണങ്ങൾ ഇവിടെ എന്തൊക്കെയാ പറയുന്നത്?
ഗർവം, അഹങ്കാരം, ഗർവം. അപ്പൊ ഇവിടെ അസുരന്മാർക്ക് എന്താ പ്രത്യേകത എന്നുണ്ടെങ്കിൽ അവിടെ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല. അപ്പൊ അവരെന്താ വിചാരിക്കുന്നത്? നമ്മൾ സ്വയം ഉണ്ടായതാണ് എന്നുള്ളതാണ് അവരുടെ വിചാരം. അതുകൊണ്ട് എപ്പോഴും എന്താണ്, ഞാനാണ് യജമാൻ, ഞാനാണ് എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഞാൻ പഠിച്ചത് കൊണ്ട് എനിക്ക് നല്ല റിസൾട്ട് വന്നു, ഞാൻ നന്നായി ജോലി ചെയ്തത് കൊണ്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടി. അവിടെ വേറെ ആർക്കും ക്രെഡിറ്റ് ഇല്ല. അതുപോലെ തന്നെയാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ എപ്പോഴും ആലോചിക്കണം, നമ്മൾക്ക് എന്തെങ്കിലും നമ്മൾക്ക് ദുഃഖം വരുമ്പോൾ, അതായത് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യാതെ, ഈ ആസുര സ്വഭാവമുള്ള ആൾക്കാരാണെങ്കിലും അതെ, അവർ എന്തെങ്കിലും അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ലെങ്കിൽ അപ്പൊ ആർക്കാണ് പഴി വരുന്നത്? ഭഗവാന് പഴി വരും. കാരണം എന്താ? കാരണം വെച്ച് കഴിഞ്ഞാൽ, കണ്ടു എന്റെ ജീവിതത്തിൽ യാതൊന്നും നേരെയായിട്ട് നടക്കുന്നില്ല, അതെല്ലാം ഭഗവാനാണ് കാരണം. ഭഗവാൻ ഭയങ്കര പാർഷ്യലാണ്. ആ ഭഗവാന്റെ ഡിവോട്ടീസിന് മാത്രം നല്ലത് കൊടുക്കും, നമ്മൾക്കൊന്നും തരില്ല വന്നു. ആ ലെവലാണ് നമ്മൾ പറയുക. പക്ഷെ എപ്പോഴെങ്കിലും നമ്മൾക്ക് നല്ലത് നടക്കുമ്പോൾ നമ്മൾ ആ ക്രെഡിറ്റ് എപ്പോഴെങ്കിലും ദൈവത്തിന് കൊടുക്കാറുണ്ടോ? ഞാൻ ഫസ്റ്റ് റാങ്ക് വാങ്ങി, അപ്പൊ അത് എന്റെ ഇതുകൊണ്ടാണ്. IAS എനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി. അപ്പൊ അതെന്താണ്, ഞാൻ പഠിച്ച് അത് എപ്പോഴെങ്കിലും പറയാറുണ്ടോ? അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്, ഭഗവാനെ നന്ദി എന്ന് എപ്പോഴെങ്കിലും പറയാനായിട്ട് നമുക്ക് തോന്നാറുണ്ടോ? ഇല്ല. നമ്മൾ എപ്പോഴും ചീത്ത നടക്കുമ്പോഴാണ് ഭഗവാന്, അതും ബ്ലെയിം ചെയ്യാനാണ് നമ്മൾ എപ്പോഴും ഭഗവാന്റെ അടുത്ത് പോവുക. എനിക്കത് നടന്നില്ല, ഇത് നടന്നില്ല, എടുത്തിട്ട് കംപ്ലൈന്റ്സ് ആണ് അല്ലേ. അപ്പൊ ഇവിടെ പക്ഷെ ആസുര ഗുണമുള്ള ആൾക്കാർ എന്താണ്, എല്ലാത്തിന്റെയും ക്രെഡിറ്റ് അവർക്ക് വേണം എന്നുള്ള ഇതാണ്. അവിടെ ഭഗവാന്റെ ഒരു ചിന്തയില്ല അവർക്ക്. ദേവി സമ്പത്തി മോക്ഷായ നിബന്ധായ സുരീമത മാശുജ സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അഭൗതിക ഗുണങ്ങൾ എന്ന് പറയുന്നത് പറഞ്ഞാല് ഇപ്പൊ നേരത്തെ പറഞ്ഞ നമ്മളുടെ ഗുണങ്ങളാണ്. അപ്പൊ ആ ഗുണങ്ങളൊക്കെ നമ്മൾക്ക് മുക്തി, ഭഗവാന്റെ നാമത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അസുര കാരണങ്ങളോ, അസുര ഗുണമുള്ള ആൾക്കാർക്ക് എന്താണ്, ഞാൻ പറയും എനിക്ക് അത് സാധിക്കണം, ഇത് സാധിക്കണം, ഭൗതിക താല്പര്യങ്ങൾ മാത്രമാണ് ഉള്ളേ അല്ലേ. അപ്പൊ ആ അസുര ഗുണമുള്ള ആൾക്കാര് വന്നു കഴിഞ്ഞിട്ട് എന്താണ്, ബന്ധിപ്പിക്കുകയാണ്. ഈ ഭൂലോകത്തിൽ തന്നെ ചുറ്റി ചുറ്റി വന്നുകൊണ്ടിരിക്കും, ആ ജയന്റ് വീല് മാതിരി. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്താണ് അർജുനനോട് പറയുന്നത്? അർജുന, നിനക്ക് ദൈവിക ഗുണങ്ങളാണുള്ളത്, അതുകൊണ്ട് നിനക്ക് പാപമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് യുദ്ധം ചെയ്തോളൂ എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ദൗഭൂത സർഗോ ലോകേസ്മിൻ ദൈവ ആസുര ഏവജ ദൈവോ വിസ്തരച്ച പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. അപ്പൊ ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും എന്താണ് വരുന്നത്? ആസുരം ദൈവികം എന്നുള്ള രണ്ട് വിഭാഗങ്ങളിലാണ് പെടുന്നത്. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ പറ്റി വിവരിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ്, അസുരഗുണത്തിലുള്ളവരാണ്, ദൈവഗുണത്തിലുള്ളവരുണ്ട്. ആ രണ്ട് വിഭാഗത്തിലുള്ളവരാണുള്ളത്. അതിലെന്താ പറയുന്നത്? ഇനി നമ്മൾ ദൈവഗുണങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഇത് മുമ്പ് പറഞ്ഞത് അല്ലെ. എന്താണ് അഹിംസ, ആർജവം, അതൊക്കെ പറഞ്ഞത്. അപ്പൊ ഇനി എന്താണ് പറയുന്നത്? ഇനി ഞാൻ ആസുര ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ വിസ്തരിച്ച് പറഞ്ഞു തരാമെന്ന് പറയാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാസുരാഹ ന ശൗചം നാമി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ അസുര സ്വഭാവികളുടെ സ്വഭാവം പറയാണ് ഇവിടെ. അസുര സ്വഭാവികളുടെ പ്രത്യേകത എന്താണ്? അവർക്ക് സത്യം പറഞ്ഞാൽ അവർക്ക് നല്ലത് എന്താണെന്ന് അറിയില്ല, എന്താ ചെയ്യേണ്ടത് എന്ന് അറിയില്ല. എന്താണോ അപ്പ തോന്നുന്നത് ആ രീതിയിലാണ് അവരുടെ പ്രവൃത്തി വരുന്നത്. ഇപ്പോ നമ്മൾ ഉദാഹരണത്തിന് പറഞ്ഞു അല്ലെ, നമ്മള് എന്താണ് ഭസ്മാസുരന്റെ കഥ കണ്ടതാണ്. ഭസ്മാസുരൻ എന്ത് പറയാണ് വാങ്ങിയത്? ചൂണ്ടാണി വിരൽ കൊണ്ട് ആരെ നോക്കി ചൂണ്ടിക്കഴിഞ്ഞാലും എന്താണ്, അവര് മരിക്കും എന്നുള്ളതാണ്. അവരാണ് ശിവദേവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? മോഹിനിമൂർത്തി വന്നു കഴിഞ്ഞിട്ട് നൃത്തം കളിച്ച് സ്വയം ചൂണ്ടാൻ വെച്ചു അല്ലെ, നെറ്റിയത്ത് വെച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, അപ്പൊ അവർക്ക് അറിയുന്നില്ല. ഇപ്പൊ അവര് വാങ്ങിയ വരാണ്, അതെങ്ങനെയാണ് പ്രയോഗിക്കേണ്ടതെന്നുള്ള ബോധം അവർക്കില്ല എന്നുള്ളതാണ് സത്യം. ഇത് ശിവദേവന് പകരം വേറെ ആൾക്കാർ, അയാളുടെ ശത്രുക്കളുടെ നേരെ മുഴുവൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നശിച്ചു കഴിഞ്ഞിട്ട് ഭസ്മാസുരൻ ഏതോ ഒരു ലെവലിൽ ഇരുന്നിട്ടുണ്ടാവും അല്ലെ, ഭസ്മമായി പോയിട്ടുണ്ടാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മൾക്ക് കിട്ടുന്ന വരങ്ങളാണെങ്കിലും നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അത് നമ്മൾക്ക് നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ബോധം അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക.
ചില സമയത്ത് നമ്മൾ ചെയ്യുന്ന നമ്മുടെ അത്യാഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ കാണാം ചില ആൾക്കാരൊക്കെ ഉണ്ട് ഈ ഫൈനാൻസ് അതിലൊക്കെ വന്നിട്ട് പൈസ ഒരുപാട് പണം പെട്ടെന്ന് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രൈവറ്റ് ആയിട്ട് അതൊക്കെ നടത്തിയിട്ട് കൂടെയുള്ള ആൾക്കാർ ചതിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പണം മുഴുവൻ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ കൊടുത്ത ആൾക്കാർ തിരിച്ചു തരില്ല. അങ്ങനത്തെയൊക്കെ പ്രോബ്ലംസ് വരുന്ന നിറയെ ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട്. കഷ്ടപ്പെട്ട ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, ബാങ്കറപ്റ്റ് ആയ ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് അവിടെ വരുന്നത്? നമ്മൾക്ക് ഭഗവാൻ എന്താണോ തന്നിട്ടുള്ളത് അത് നമ്മളുടെ മിതമായ ജീവിതത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാണ്ട് നമ്മൾ സമ്പത്ത് ഉണ്ടാക്കി 3 തലമുറയ്ക്ക് ചേർത്ത് വെക്കണത് ഒരിക്കലും ഭഗവാൻ നമ്മളോട് പറയുന്നില്ല. നമ്മൾക്ക് അത്രയും പണം നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് തരുന്നത്. നമ്മളുടെ 5 തലമുറയ്ക്ക് ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടല്ല. ഈ ലോകത്തിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് കൊടുക്കാം. അത് ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾക്ക് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ നമ്മളെ ഏൽപ്പിക്കുന്നത്. നമ്മൾ ഒരാളെ ഒരു ചുമതല ഏൽപ്പിക്കുക എങ്ങനെയാണ്? ഒരു കാഷ്യറുടെ ചുമതല എന്താണ്? ആ പണം മുഴുവൻ ഭദ്രമായിട്ട് എണ്ണി തിട്ടപ്പെടുത്തി ബാങ്കിൽ സൂക്ഷിച്ചു വെക്കും അല്ലെ. അതുപോലെ തന്നെ നമ്മളൊരു യാത്ര പോകുമ്പോൾ അതിൽ കുറെ ആൾക്കാരുണ്ടെങ്കിലും ഒരാളെയാണ് നമ്മൾ പണത്തിന്റെ ചുമതല ഏൽപ്പിക്കുക. അതെങ്ങനെയാണ് വിശ്വസിച്ച് നമ്മൾ എല്ലാവരും ആ പൈസ അയാളുടെ അടുത്ത് കൊടുക്കുന്നത്? അയാൾക്ക് അതിനുള്ള കഴിവുണ്ട്. എല്ലാവരും പണവും ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എല്ലാവർക്കും വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവരെ നന്നായിട്ട് എല്ലാ സ്ഥലങ്ങളും കാണിക്കാനുള്ള ഒരു കഴിവ് അയാൾക്ക് ഉണ്ടെന്ന് തോന്നുന്നത് കൊണ്ടാണ് ആ പൈസ അയാളുടെ കയ്യിൽ എത്തുന്നത്, നമ്മൾ കൊടുക്കുന്നത് അല്ലെ. അതുപോലെ തന്നെയാണ് ഭഗവാൻ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ പണം തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ആണ് തന്നിട്ടുള്ളത്. ആരെങ്കിലും കഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും, അവരടുത്ത് അത് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഒരു മീഡിയേറ്റർ ആയിട്ട് ഭഗവാൻ വെച്ചത് നമ്മൾ കണക്കാക്കണം. അല്ലാതെ നമ്മൾക്ക് ചേർത്ത് വെക്കാൻ വേണ്ടി തന്നിട്ടുള്ളതല്ല. അത് എന്റെ എന്നുള്ള ഒരു ഭാവം ഒരിക്കലും വരാൻ പാടില്ല. പക്ഷെ ഈ അസുര സ്വഭാവികൾക്ക് അങ്ങനത്തെ ഇത് അറിയില്ല. അതുകൊണ്ട് എന്താ ഉണ്ടാവുന്നത്? അവരില് സത്യസന്ധത ഉണ്ടാവില്ല. അവരെങ്ങനെ വേണമെങ്കിലും പൈസ സമ്പാദിക്കാൻ എന്നുള്ള ഒരു മാർഗത്തിൽ അവർ പോകും. അതുപോലെ ഇവിടെ കാണുന്നില്ലേ അവരുടെ സ്വഭാവങ്ങൾ എന്താന്നുള്ളത് ഇവിടെ കാണുന്നുണ്ടല്ലോ അല്ലെ. ഡ്രിങ്ക്സ് ഒക്കെ അല്ലേ അവരെ കാണിക്കുന്നത്. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം പരസ്പര സംഭൂതം കിം അന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനിൽ നിന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അവരുടെ വിശ്വാസം എന്താണ്? നമ്മൾ ഈ ആദ്യം ഉണ്ടായ ഒരു പുരുഷനും സ്ത്രീ എന്ന് പറയുന്നത് ആക്സിഡന്റലായിട്ടുണ്ടായതാണ്. അതിനുശേഷം ഉണ്ടാവുന്ന ജനറേഷൻ മുഴുവൻ അവർ തമ്മിലുള്ള റിലേഷൻ മൂലം വന്നിട്ടുള്ളതാണ്. അല്ലാതെ ഇതിന് മേലെ ഒരു ഈശ്വരനൊന്നും ഇല്ല. അപ്പൊ എന്താണ് അവർ വിശ്വസിക്കുന്നത്? ഒരു പുനർജന്മം ഇല്ല. ഈ ജന്മം കഴിഞ്ഞാല് നമ്മളുടെ ജന്മം അവസാനിച്ചു. അപ്പൊ അവരെ സംബന്ധിച്ച് എന്താണ്? അവരുടെ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിൽ അവർക്ക് ചെയ്യാവുന്നതാണ്. കാരണം ആരും ചോദിക്കാനും പറയാനും ഇല്ല. ഈ മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ മരണം എപ്പോ വേണമെങ്കിൽ വരാലോ. ആ മരണം കഴിഞ്ഞാൽ നമ്മൾക്ക് ആരും നമ്മളുടെ ഇതില്ലേ, നമ്മൾ മണ്ണാണെങ്കിൽ മണ്ണിനോട് ചേരുകയാണ് ചെയ്യുന്നത്. നത്തിങ് എൽസ് എന്നുള്ളതാണ്. അവർക്ക് ഈ ആത്മാവ് എന്ന് പറഞ്ഞ കൺസെപ്റ്റിനെ കുറിച്ച് അറിയില്ല. ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നു അറിയില്ല. മരിക്കുന്നതോടുകൂടി എല്ലാം അവസാനിക്കുന്നു എന്നാണ് അവർക്ക് വിചാരിക്കുന്നത്. അപ്പൊ എന്താണ്? ലൈംഗിക അഭിലാഷം ഒന്ന് മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം. കാമം കൊണ്ടാണ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആഗ്രഹങ്ങളാണ് നമ്മളെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ ആഗ്രഹപൂർത്തിക്കുള്ളത് ഭൗതികമായ നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹപൂർത്തിക്കുള്ളതാണ് ഈ ജന്മം എന്നുള്ളതാണ് അവര് അങ്ങനെയാണ് അവര് ഈ ലൈഫിനെ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിലെ അക്രമം, കലിയുഗത്തിൽ ഇത്രയും അക്രമം വർദ്ധിച്ചിട്ടുള്ളത്. കാരണം ഇതിനു മുമ്പ് നമ്മളുടെ ഒരു ലൈഫ് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇനി നമ്മൾ ചെയ്യുന്ന പാപകർമ്മങ്ങൾക്കെല്ലാം ഒരു റിയാക്ഷൻ ഉണ്ട്. നമ്മൾക്ക് എവിടെയെങ്കിലും പോയി അതിനുള്ള ശിക്ഷ നമ്മൾക്ക് ലഭിക്കും ഈ ജന്മത്തിൽ, അല്ലാണ്ട് വേറെ ഏതെങ്കിലും പാതാളത്തിലോ അവിടെ പോയിട്ട് ഹെല്ലുണ്ട്, ആ ഹെല്ലിൽ പോയിട്ട് നമ്മൾക്ക് ശിക്ഷ അനുഭവിക്കണം എന്നുള്ളത് നമ്മൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തെറ്റ് ചെയ്യോ? ഇല്ല. പക്ഷെ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട് ഭഗവത്ഗീത, ഭാഗവതം എല്ലാം. ആ തെറ്റുകൾക്കൊക്കെ ശിക്ഷയുണ്ട്. നമ്മൾ അറിയാണ്ട് ചെയ്യുന്ന പാപങ്ങൾക്ക് പോലും നമുക്ക് ശിക്ഷയുണ്ടെന്ന് ഓരോ ശ്ലോകങ്ങളായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് എന്താണ്? നമ്മൾ ആരും ഇത് കണ്ടുവന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വിശ്വാസത്തില് നമ്മൾ എന്താണ് ഈ ആസുര സ്വഭാവമുള്ള ആൾക്കാരെന്താണ് വിശ്വസിക്കുന്നത്? അങ്ങനെ ഒന്നില്ല, അതെല്ലാം വെറുതെ പറയുന്നതാണ്, ഈ പുസ്തകങ്ങളൊക്കെ വെറുതെ എഴുതി വെച്ചേക്കുന്നതാണ് എന്നുള്ള മട്ടിലാണ് അവർ കാണുന്നത്. അതുകൊണ്ടാണ് അവർക്ക് അക്രമവാസന കൂടിയിട്ടുള്ളത്. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭാവന്ത്യുഗ്ര കർമാണക ക്ഷയായ ജഗദോഹിതാഹ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടുങ്ക്രിയകളിൽ ഏർപ്പെടുന്നു. അതുകൊണ്ടാണ് ആറ്റം ബോംബ് സൃഷ്ടിച്ചിട്ട് നോക്കൂ,
എത്ര പേരാണ് മരിച്ചത് അല്ലെ ജപ്പാനില്? അത് എല്ലാവരും നിരപരാധികളായിരുന്നു അല്ലെ? ആരെങ്കിലും എന്ത് തെറ്റ് ചെയ്ത ആൾക്കാരാണോ അവിടെ മരിച്ചത് എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മളുടെ ഒരാളുടെ അസുരബുദ്ധി എത്ര ജീവനെയാണ് നശിപ്പിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. കാരണം അത് അവർക്കും ദ്രോഹമാണ് അസുര സ്വഭാവികൾ ചെയ്യുക. കാരണം അവർക്കും നല്ലതായിരിക്കില്ല, മറ്റുള്ളവർക്കും ദോഷം വരണമാതിരിയാണ് അവരുടെ ഓരോ പ്രവൃത്തികളും. ഈ സൂയിസൈഡ് ബോംബൊക്കെ വെക്കുന്ന ആൾക്കാർ സ്വയം ബോംബ് വെച്ചിട്ട് അവരും മരിക്കുന്നു. പക്ഷെ അവരുടെ ലക്ഷ്യം എന്താണ്? ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എന്റെ രാജ്യത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള, ഞങ്ങളുടെ വിശ്വാസങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള അത്രയും ആൾക്കാരെ കൊല്ലണം, അതാണ് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതൊരു നല്ല മനോഗതിയാണോ? അല്ല. അത് അവർക്ക് അറിയില്ല, അത് അജ്ഞതയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. മമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനമദാന്വിതാക മോഹാത് ഗൃഹീത്വ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ അശുചിവ്രതാക. അടക്കാനാവാത്ത കാമം കൊണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകർഷരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ എന്താ പറയാ? അപ്പൊ അങ്ങനെ മുഴുകിയ ആൾക്കാർക്ക് തെറ്റ് ഏത് ശരി ഏതെന്ന് മനസ്സിലാവില്ല. ഇവിടെ ദക്ഷനെയാണ് കാണിക്കുന്നത്. അപ്പൊ ദക്ഷന്റെ മകളാണ് സതിയിലെ. അപ്പൊ സതി വന്നു കഴിഞ്ഞിട്ട് ആരെയാണ് സ്വീകരിക്കുന്നത്? ഭർത്താവായിട്ട് ശിവദേവനെയാണ്. പക്ഷെ എന്താണ്, ശിവദേവന്റെ കൂടെ എപ്പോഴും അങ്ങനെയാണ്, ഒരു കഷായ വസ്ത്രമായിരുന്നു ധരിച്ച്, കഴുത്തിൽ മുഴുവൻ പാമ്പിട്ട്, മേൽ മുഴുവൻ ഭസ്മം പൂശി, ഒരു വികൃത രൂപമായിട്ടാണ് ദക്ഷൻ ശിവദേവനെ കാണുന്നത്. അതുകൊണ്ട് സതീദേവി അദ്ദേഹത്തെ കല്യാണം കഴിക്കുന്നതിന് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല ദക്ഷന്. പക്ഷെ കല്യാണം കഴിക്കും. പക്ഷെ അതുമാത്രമല്ല, എപ്പോഴും കൂടെ ആരാണ്ടാവുക? ഭൂതഗണങ്ങളാണ്, ഗോസ്റ്റ് മാരത്തെ ആൾക്കാരാണ് ഉണ്ടാവുക അല്ലെ? അത് കാണുമ്പോൾ തന്നെ ഇത്ര നീചരായിട്ടുള്ള സഹവാസം ഒരാളുടെ കൂടെയാണ് മകള് പോയിക്കണത് എന്നുള്ളത് ദക്ഷൻ ഒരിക്കലും അതുണ്ടായിരുന്നില്ല. അപ്പോ ദക്ഷൻ എന്നിട്ട് ഒരു യാഗം നടത്തുകയാണ്. അപ്പൊ ശിവനെ തോൽപ്പിക്കണം. അതിന് മുമ്പത്തെ സ്റ്റോറി നമ്മൾക്ക് പറയാൻ സമയമില്ല. ശിവനെ തോൽപ്പിക്കണം എന്നുള്ളതാണ് ഏറ്റവും ഉള്ളിലുള്ള ആഗ്രഹം കേട്ടോ, പുറത്ത് കാണിക്കുന്നത് അങ്ങനെയല്ലെങ്കിലും. അപ്പൊ അത്രയും വലിയ യാഗമാണ്. വിമാനത്തിൽ പോയിട്ടാണ് എല്ലാവരും ക്ഷമിപ്പിക്കുന്നത്. അത്രയും ഗ്രാൻഡ് ആയിട്ടാണ് നടത്തുന്നത്. അത്രയും പൈസ ഉണ്ടല്ലോ ദക്ഷന്റെ കയ്യില്. അപ്പൊ അങ്ങനെ ആ യാഗം നടത്തുമ്പോൾ സതിക്ക് തോന്നുകയാണ്, അച്ഛൻ നടത്തുകയാണ് അത്രയും വലിയ യാഗം, എല്ലാവരും വരും, എല്ലാ ദേവന്മാരും വരും, അവിടെ സന്നിഹിതരായിരിക്കും. അപ്പൊ എനിക്കൊന്ന് പോയി കാണണം, അവിടെ പോകണം തോന്നുകയാണ്. അപ്പൊ ശിവദേവൻ പറയും, അച്ഛന്റെ അടുത്ത് പോണേന് അച്ഛൻ ക്ഷണിക്കണമെന്നില്ല, പോവാൻ മകൾക്ക്. പക്ഷേ അവിടെ പോയ അപമാനിതയാവാൻ ചാൻസ് ഉണ്ട്, എന്നെ ബേസ് വെച്ചിട്ട് അച്ഛൻ എന്തെങ്കിലും ചെയ്യും, അത് കാരണം കൊണ്ട് പോവണ്ട, വിഷമാവും എന്ന് പറയും. പക്ഷെ കൂട്ടാക്കില്ല. അവർ എല്ലാം എന്റെ അച്ഛനല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ പോവുകയാണ്, എത്ര പറഞ്ഞാലും എന്തൊക്കെ പറയാലും എന്റെ അച്ഛനല്ലേ എന്ന് പറഞ്ഞിട്ടാണ് സതീദേവി പോകുന്നത്. അത് സതീദേവി അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്താണ്, ആരും ബഹുമാനിക്കുന്നില്ല അല്ലെ? അത് കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാവുന്നത്? അവിടെ അവർക്ക് ഇത് വെക്കുമ്പോ, യജ്ഞശിഷ്ടം വെക്കുമ്പോ എല്ലാ പ്രാമാണികരായിട്ടുള്ള ആൾക്കും വെക്കും. പക്ഷെ ശിവദേവന് വേണ്ടിയിട്ട് ഒന്നും വെക്കില്ല. അപ്പൊ സതീദേവി ഉണ്ടെന്ന് അറിയാം, എന്നിട്ട് പോലും മകൾക്ക് വിഷമാവണ്ടെന്ന് വിചാരിച്ചെങ്കിലും ചെയ്യാൻ ഒരു അച്ഛനല്ലേ? അത് ആ ഒരു വികാരം കൂടി വരുന്നില്ല. ആ സ്വന്തം അഹങ്കാരം മാത്രമാണ് ദക്ഷന്റെ ഉള്ളിൽ വരുന്നത്. എന്നിട്ട് സതീദേവിക്ക് തോന്നുകയാണ്, ഇത്രയും എന്റെ ഭർത്താവിനെ എത്ര അപമാനിക്കുന്നു, എന്റെ ഭർത്താവിനെ അപമാനിക്കുന്നിടത്ത് ഞാൻ നിൽക്കുന്നില്ല, പുറത്ത്. പക്ഷെ ഇനി ഭർത്താവിന്റെ അടുത്തേക്കാണ് തിരിച്ചു പോകണ്ടേ? എന്നോട് അത്രയും തവണ പറഞ്ഞതാണ് പോണ്ട പോണ്ട പോണ്ട, ഞാൻ കൂട്ടാക്കിയില്ല, ഞാൻ തന്നെയാണ് തെറ്റ് ചെയ്തത്, ഞാൻ ഇനി തീയിൽ ചാടി മരിക്കാൻ പോവാണ്, അദ്ദേഹത്തിന് മുഖം എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് സതീദേവി എന്ത് ചെയ്യുന്നു? തീയിൽ ചാടി മരിക്കണം. എന്നിട്ട് അറിഞ്ഞ് ശിവദേവൻ വന്ന് ഒരുപാട് സങ്കടപ്പെടും, ഭാര്യ പോയില്ലേ. അപ്പൊ എന്നിട്ട് എന്താണ്, കോപാഗ്നിയിൽ നിന്ന് ഒരു അസുരൻ വന്ന് ദക്ഷനെ എല്ലാ യജ്ഞത്തിന് തയ്യാറാക്കിയെല്ലാം നശിപ്പിച്ച് ദക്ഷനെയും കൊല്ലാണ് ചെയ്യുന്നത്, തല അറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ തല അറുത്ത് കഴിയുമ്പോൾ, അത് കഴിയുമ്പോഴാണ് ബാക്കി എല്ലാവരും ദേവി ദേവന്മാരൊക്കെ റിക്വസ്റ്റ് ചെയ്യും, ഒരു യാഗത്തിന്റെ പകുതിയിൽ വെച്ചിട്ട് നിർത്തുന്നത് ശരിയല്ല, ഈ ലോകത്തിന്റെ നന്മയ്ക്ക് എന്തൊക്കെ പറഞ്ഞാലും ദക്ഷന്റെ മനോഭാവം എന്തായാലും ഒരു യാഗം എന്ന് പറയുന്നത് എല്ലാ ലോകത്തിലുള്ള എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അതിങ്ങനെ മുടക്കരുത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ജീവിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ആടിന്റെ തല വെച്ച് ജീവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ കണ്ടോ, സതീദേവി അഗ്നിയിൽ വരുന്നത് ശിവദേവൻ ചെയ്യുന്നത് കണ്ടോ? അതാ. എന്നിട്ട് ദക്ഷൻ, അപ്പോഴാണ് ദക്ഷന് തെറ്റ് മനസ്സിലായിട്ട് ഭഗവാന്റെ ശിവദേവന്റെ കാലില് വീണ് മാപ്പ് പറയുന്നതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് എത്ര ചെറിയ കാര്യങ്ങളിലാണ് ദേഷ്യം വന്നു കഴിഞ്ഞിട്ട് അത്രയും വലിയ നാശങ്ങൾ ഉണ്ടാക്കുന്നത്, എത്രയോ പേരുടെ കൊലകൾക്കൊക്കെ കാരണമാകുന്നത് അല്ലെ? ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? ധനം സമ്പാദിക്കണം, ധനം സമ്പാദിക്കണം. ഇതപ്പൊ ഇവിടെ കാണുന്നില്ലേ ഈ പിക്ചറിൽ നോക്കൂ. എന്നിട്ട് കയ്യിൽ വാൾ വെച്ച് കഴിഞ്ഞിട്ട് നിരപരാധികളായിട്ടുള്ള എത്ര ഇതാണല്ലേ?
ഇത് കംസന്റെ ഇതും കൂടിയാവാം. ഇത് വന്നിട്ട് ആരാണ് ദേവകി മാതാവിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ എത്രയോ സ്ഥലത്ത് നമ്മൾ കംസനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. കംസന്റെ മനോഭാവം എന്തായിരുന്നു? 8 പിഞ്ചു കുട്ടികളെയാണ് അല്ലെ എന്താണ് ക്രോധത്തിന് അടിപ്പെട്ടിട്ട് കൊന്നത്. കംസൻ കൊല്ലാൻ ശ്രമിച്ചത് അല്ലെ. 7 പേര് മരിച്ചു. 8ാമത്തത് ഭഗവാനായിരുന്നല്ലോ. എന്നാലും മഹാമായ അല്ല യോഗമായും കൊലപ്പെടുത്തിയല്ലോ. അപ്പൊ അങ്ങനെ 8 കുട്ടികളെയല്ലേ കൊന്നത് കംസൻ. അപ്പൊ പോലും അത് പിഞ്ചു കുട്ടികളാണെന്ന് പോലുള്ള ആ ഒരു ഇത് മൃദുല ഹൃദയം അവർക്കുണ്ടോ? ഈ മൃദുല ഹൃദയത്തിൽ എന്ന് പറയുന്ന ഒരു സ്വഭാവേ അസുരന്മാർക്കില്ല അത്. അപ്പൊ അതുകൊണ്ട് എന്താ ഉണ്ടാവുന്നത്? അവരുടെ ഇതുകൊണ്ട് അവർക്ക് തന്നെയാണ് നാശം. എന്നിട്ട് കംസൻ എപ്പോഴെങ്കിലും സന്തോഷിച്ചിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ അശരീരി കേട്ടതിന് ശേഷം കംസൻ എപ്പോഴെങ്കിലും സന്തോഷിച്ചിട്ടുണ്ടോ? ഇല്ല. എപ്പോഴും എന്താണ് ഉള്ളിൽ പേടിയാണ്. എപ്പോഴാണാവോ എന്നെ വന്ന് കൊല്ലുക, എപ്പോഴാണാവോ എന്നെ വന്ന് കൊല്ലുക. അത് നാരദര് പറഞ്ഞിട്ടുണ്ട്, ഈ കുട്ടികളെ ഏത് ഓർഡറിലാന്ന് പറയാൻ പറ്റില്ല കംസാന്ന്. അതും കൂടി കേട്ടപ്പോൾ കൂടുതൽ പേടിയാണ്. ഏത് കുട്ടി വേണമെങ്കിൽ എവിടെയെങ്കിലും സർവൈവ് ആയിട്ടുണ്ടാവാം, എന്നെ വന്ന് കൊല്ലും എന്നുള്ള ആ ഒരു പേടി എപ്പോഴും. ആ പേടി കൊണ്ടാണ് കഴിഞ്ഞത്. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് എവിടെ പേടിയുണ്ടോ എവിടെ ഭയമുണ്ടോ അവിടെ ദുഃഖമുണ്ട്. എവിടെ ഭയമില്ലയോ അവിടെ ദുഃഖമില്ല. ഭയമില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആരിൽ നിന്നാണ് നമുക്ക് ഭയമില്ലായ്മ വരുന്നത്? നമ്മളെ സംരക്ഷിക്കുന്ന ആളിൽ നിന്ന്. അതാരാണ്? ഭഗവാനാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവര് ധനമുണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്യായമായിട്ട് ആരെ കൊല്ലാനും ഒരു മടിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അസുര സ്വഭാവം ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും. എനിക്ക് ഇത്രയും ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു. ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്. എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കൾ എനിക്കുണ്ട്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. ഇവിടെ എന്താ പറയുന്നത്? അസുര സ്വഭാവം എന്താ വിചാരിക്കുന്നത്? എനിക്ക് ഒരുപാട് ധനമുണ്ട്, ആ ധനം വെച്ച് എനിക്ക് എന്ത് വേണമെങ്കിൽ നേടാനായിട്ട് സാധിക്കും. എപ്പോഴും കാണാല്ലേ, നിറയെ ധനമുള്ള ആൾക്കാരെ കൂടെ അനുയായികളായിട്ട് കുറച്ച് പേര് കൂടും, അവരെ കാര്യങ്ങൾ നടന്നു കിട്ടാനായിട്ട്. അവർക്ക് ശരിക്കും സ്നേഹമുണ്ടോ ഇവരോട്? ഉണ്ടായിരിക്കില്ല. എന്നാലും അതെ ആണ്. അപ്പൊ അവരെന്താ വിചാരിക്കുന്നത്? ഇവരൊക്കെ എന്റെ സന്തത സഹചാരികളാണ്, എനിക്ക് എന്ത് ദുഃഖം വന്നാലും അവർ കൂടെ ഉണ്ടാവുന്നതാണ്. പക്ഷെ അവർക്ക് ദുഃഖം വരുന്നേ അവർ വിചാരിക്കില്ല. കാരണം പണം കൊണ്ട് എല്ലാം നേടാം എന്നുള്ളതാണ് അവരുടെ ഉള്ളിലത്തെ ഇത് വരുന്നത്. അപ്പൊ എന്താ ചെയ്യുന്നത്? ഇനി ഈ പണം ഞാൻ കൂടുതൽ ഉണ്ടാക്കും. നമ്മളാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്കിൽ, ഇപ്പോഴത്തെ ആൾക്കാരല്ലേ സ്റ്റോക്കിൽ ഇട്ടിട്ട് കുറെ പണം ഉണ്ടാക്കും. അത് കഴിഞ്ഞ് വീണ്ടും സ്റ്റോക്കിലിട്ട് നമ്മൾ കുറെ പണം ഉണ്ടാക്കും. ഈ പണം അവസാനം എന്താണ്? ഇട്ട് മൂടാനുള്ള പണം ഉണ്ടാക്കി കഴിയുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തൃപ്തി ഉണ്ടോ? ഇല്ല. അപ്പോഴാണ് നമ്മൾക്ക് വരിക ഷുഗർ അസുഖം വന്നു. ഒരു വായ്ക്ക് രുചിയുള്ള ഒരു ഭക്ഷണം നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ള അവസ്ഥയിൽ നമ്മൾ പോയി കഴിഞ്ഞാല് അത്രയും പണം സമ്പാദിച്ചിട്ട് എന്താ കാര്യം? നമ്മുടെ മനസ്സ്, നമ്മൾക്ക് വയറ് നിറയ്ക്കാൻ പറ്റില്ല, നമുക്ക് ഇഷ്ടമുള്ള ഒരു സാധനം ചെയ്യാൻ പറ്റില്ല, കൈക്കാലുകളൊക്കെ നീര് വന്ന് വീങ്ങി നമ്മൾക്ക് മര്യാദയ്ക്ക് നടക്കാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ചാക്ക് കണക്കിന് പണം നമ്മൾ ചുറ്റും വെച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ സമ്പാദിച്ച പണത്തിനും മേലെ നമ്മൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് എന്താ വേണ്ടത്? നമ്മൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡി വേണം, ഹെൽത്തി ആയിട്ടുള്ള ഒരു മനസ്സ് വേണം. അങ്ങനെ ഉണ്ടെങ്കിലാണ് നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ സാധിക്കുള്ളൂ. അതിനെന്ത് വേണം? ലളിതമായിട്ടുള്ള ഒരു ജീവിതം വേണം. നമ്മുടെ മനസ്സിൽ സ്ട്രെസ് ഉണ്ടാവാൻ പാടില്ല. അതിനെന്ത് വേണം? ഓവറായിട്ട് പണം സമ്പാദിക്കാൻ പാടില്ല. അളവിന് പണം ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാം അല്ലേ? അപ്പൊ ഇനിയുള്ള ശത്രുക്കളെയും, അപ്പൊ ഇവരെന്താ പറയുന്നത്? എന്റെ ശത്രുക്കളെ എല്ലാം എനിക്ക് കൊല്ലാൻ സാധിക്കും, കാരണം എനിക്ക് അത്രയും അനുയായികളുണ്ട്. അവരോട് പറഞ്ഞാൽ അവർ കൊന്നു തരും, അവർക്ക് പൈസ കൊടുത്താൽ മതി. അപ്പൊ എല്ലാത്തിനെയും ഉടമസ്ഥൻ ഞാനാണ് എന്ന് അവർ വിചാരിക്കുകയാണ്. അപ്പൊ അവർ യാഗങ്ങളും ദാനങ്ങളും ചെയ്യണത് എന്തിനാണ്? ധനം സമ്പാദിക്കാനായിട്ട്, കുബേരനെ പ്രീതിപ്പെടുത്താനായിട്ടാണ്, സ്വയം വലുതാവാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ എന്താണ് മറ്റുള്ളവർക്കുള്ള ഉപകാരത്തിന് വേണ്ടിയിട്ടല്ല. അപ്പൊ ഇവരൊക്കെ അജ്ഞാനത്തിൽ മോഹിതരാണ്. അവര് മനസ്സിലാക്കുന്നില്ല എന്താണ് ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. ഈ നമ്മളുടെ ഒരു കാലം കഴിയാനായിട്ട് എപ്പോ വേണമെങ്കിലും നമ്മുടെ കാലം അവസാനിക്കാം. നമ്മുടെ ശരീരം പോകേണ്ടടുത്ത് നമ്മൾ പോകണം. അപ്പൊ അതിനുശേഷമുള്ള ലൈഫാണ് നമ്മുടെ യഥാർത്ഥ ലൈഫ് എന്ന് പറയുന്നത്. അതിനുള്ള പ്രിപ്പറേഷൻ ആണ് ഇത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധമൊന്നും അവർക്കില്ല. ഇപ്പൊ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്തത് അതുകൊണ്ടല്ലേ ദുശാസനൻ? ശരിക്കും ചേട്ടന്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മയുടെ സ്ഥാനത്താണ് അല്ലെ? ഒരമ്മയുടെ വസ്ത്രം ഒരുക്കുക എന്ന് പറയുന്നത് എത്ര മോശമായിട്ടുള്ള പ്രവൃത്തിയാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എത്ര അസുര സ്വഭാവമാണ് അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാന
ജാലസമാവൃതാക പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. ഇവിടെ ശിശുപാലനെയാണ് കാണിക്കുന്നത്. നമ്മുടെ ശിശുപാലന്റെ കഥയൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. അവ 100ാമത്തെ ആ യാഗത്തില് 100ാമത്തെ ഇത് ചെയ്യുമ്പോഴാണ് 100 തെറ്റുകൾ ക്ഷമിക്കുന്നു പറഞ്ഞിട്ടായിരുന്നു. അതിനും ശേഷം കുറ്റം പറഞ്ഞുകൊണ്ട് ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് തലാർത്തത്. എന്താ മനസ്സിലാക്കേണ്ടത്? അപ്പൊ നമ്മള് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി കഴിഞ്ഞാല് നമ്മൾക്ക് നാശാണ്, സ്വയം നാശാണ്. അപ്പൊ ഇതിൽ നമ്മൾക്ക് കംസൻ ഉദാഹരണമാണ്, ഹിരണ്യാക്ഷനും ഉദാഹരണമാണ്, ഹിരണ്യകശിപു ഉദാഹരണമാണ് അല്ലേ. ഹിരണ്യകശിപുവിനോട് എന്താ പറഞ്ഞത് പ്രഹ്ലാദൻ? നാരായണൻ ആണ് എന്റെ ശത്രു എന്ന് പറഞ്ഞപ്പോ അച്ഛന്റെ ശത്രു നാരായണനല്ല, അങ്ങയുടെ മനസ്സ് തന്നെയാണ്. നമ്മളുടെ മനസ്സിലാണ് നാരായണനോടുള്ള വെറുപ്പ് വരുന്നത് അല്ലെ. അപ്പൊ മനസ്സാണ് നമ്മുടെ ശത്രു. ആ വെറുപ്പ് നമ്മളുടെ മനസ്സിൽ നിന്ന് നീക്കി കഴിഞ്ഞാല് നമ്മളൊരു സാത്വികനായി മാറിയില്ലേ. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ അവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത്? അത് ഭഗവാന് തപസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഏതെങ്കിലും ആഗ്രഹം. അപ്പൊ ഹിരണ്യകശിപുവിന് എന്തായിരുന്നു വേണ്ടിയിരുന്നത്? ഭഗവാനെ കൊല്ലണം എന്നായിരുന്നു. കാരണം എന്താണ്? ഹിരണ്യാക്ഷനെ സഹോദരനായിട്ടുള്ള ഹിരണ്യാക്ഷനെ കൊന്നത് ഭഗവാനായതുകൊണ്ട്. ഭസ്മാസുരന് എന്താണ് വേണ്ടിയിരുന്നത്? എന്താണ് ചുറ്റുമുള്ള എല്ലാ ആൾക്കാരും നശിപ്പിക്കണം എന്നുള്ളതായിരുന്നു. താനൊഴിച്ച് ബാക്കി എല്ലാം നശിക്കണം എന്നായിരുന്നു ഭസ്മാസുരന്റെ ആഗ്രഹം വന്നത്. രാവണന്റെ ആഗ്രഹം എന്തായിരുന്നു? രാവണൻ എല്ലാ ദേവന്മാരെയും തോൽപ്പിച്ച് ഈ ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള രാജാവായിട്ടിരിക്കണം എന്നായിരുന്നു. ആൻഡ് എന്തായിരുന്നു? സ്വർഗലോകത്തിൽ പോകാനായിട്ട് ഒരു ഏണി ഉണ്ടാക്കാനാണ് രാവണൻ ശ്രമിച്ചത്. എന്താ പറഞ്ഞത്? രാവണന്റെ ഉദ്ദേശം എന്താണെന്നുണ്ടെങ്കിൽ സാധാരണ യാഗങ്ങളും യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ടാണ് അന്നത്തെ കാലത്ത് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുക. ഇതൊന്നും ചെയ്യാതെ സ്വന്തം ഇഷ്ടത്തിന് ജീവിച്ച് ആൾക്കാരെ, ഇഷ്ടമില്ലാത്ത ആൾക്കാരെയൊക്കെ കൊന്നു കളഞ്ഞിട്ടായാലും അങ്ങനത്തെ ആൾക്കാരാണെങ്കിലും ശരി, തന്റെ പവർ കൊണ്ട് ഒരു ഏണി ഉണ്ടാക്കി സ്വർഗലോകത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് രാവണൻ ശ്രമിച്ചത്. എന്നിട്ട് എന്തായി? രാവണൻ മരിച്ചു അല്ലെ. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് എതിരായിട്ട് നമ്മൾ എന്താ ആഗ്രഹിച്ച് അത് നേടിക്കഴിഞ്ഞാലും അത് ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കണം. അത് അവസാനം നമ്മളുടെ നാശത്തിന് തന്നെയാണ് വഴിവെക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കേണ്ട പാഠമാണ് അത്. നമ്മൾക്ക് ആഗ്രഹിക്കാവുന്നത് ലെവലിൽ നമ്മൾ ആഗ്രഹിക്കാം, അതിനുമേൽ അമിതമായിട്ട് ആഗ്രഹിക്കരുത്. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഇവരെന്താ ചെയ്യുക? അവർക്ക് അഹങ്കാരമാണല്ലോ, എല്ലാം ചെയ്യാൻ പറ്റും, എനിക്ക് ബലമുണ്ട് എന്നുള്ളത്. ഇതിലെല്ലാം എന്താ ചെയ്യുന്നത്? അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട്, അവർക്ക് പരമദിവ്യോത്തമ പുരുഷനോട് വെറുപ്പാണ്. അപ്പൊ ഇവിടെ എന്താ കാണിക്കുന്നത്? അപ്പൊ അസുരന്മാരും ദേവന്മാരും കൂടി വന്ന ഒരു സന്ദർഭമാണ് നമ്മൾ ഇത് അമൃതിന് വേണ്ടിയിട്ട് അവർ സമുദ്രം കടയുന്നുണ്ട് അല്ലെ. ആ സമയത്ത് ആരാണ് പൂർവമായിട്ട് ആമയായിട്ട് വന്നത്? ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ആ സമയത്ത് എന്താ ഉണ്ടാവുന്നത്? ഭഗവാൻ ധന്വന്തരി രൂപത്തിലാണ് വന്നിട്ട് അമൃത് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പൊ ആ അമൃത് കൊണ്ടുവന്ന് കൊടുത്തിട്ട് എന്താ ഉണ്ടാവുന്നത്? അസുരന്മാർ തട്ടിപ്പറിക്കും. അപ്പൊ അസുരന്മാർ തട്ടിപ്പറിക്കുമ്പോ ആരാണ്? മോഹിനി മൂർത്തിയായിട്ട് ഭഗവാൻ വന്ന് ആ പാത്രം വാങ്ങുകയാണ് അല്ലെ. അവരെ കയ്യിൽ നിന്ന് വാങ്ങി എന്താ ഉണ്ടാവുന്നത്? ദേവന്മാർക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോ ഒരസുരൻ എന്താ ചെയ്യുന്നത്? ദേവന്റെ ശത്രുബാഹു ആയിട്ടുള്ള ദേവന്മാരെ രൂപം എടുത്ത് അവരുടെ ഇടയിൽ വന്നിരിക്കും. കണ്ട ഒരാൾക്ക് തിരിച്ചറിയില്ല. പക്ഷെ ഭഗവാൻ സർവജ്ഞാനിയാണല്ലേ, ഭഗവാന് തിരിച്ചറിയും. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? അവര് തല അറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ മനസ്സിലാക്കുന്നത്? ഭഗവാന്റെ മുമ്പിൽ നമ്മൾക്ക് ഒരു അഭിനയവും നടക്കില്ല. നമ്മൾ മനസ്സിലാക്കണം. നമ്മൾക്ക് തോന്നും മറ്റുള്ളവരെയൊക്കെ പറ്റിച്ച് നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം, അവർ മനസ്സിലാക്കണം എന്നില്ല. പക്ഷെ എപ്പോഴും ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ സാക്ഷിയായിട്ടുണ്ട്. ഭഗവാൻ അറിയാൻ നമ്മൾ എന്ത് തെറ്റാണ് ചെയ്യുന്നത്. അപ്പോ ഒരിക്കലും ഭഗവാനെ മേലെ പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് കഴിയുന്നതും തെറ്റുകളില്ലാതെ സത്യത്തിന് നിരക്കാത്ത മാതിരി നമ്മൾ പ്രവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ കഥയിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കുന്നത്. ഭഗവാനോട് അസൂയാലുക്കളാവുമ്പോ, ഭഗവാന് മേലെ നമ്മളാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോ അത് നമ്മുടെ നാശമാണ് വരുന്നത്. താനേകം ദുഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജ ശ്രമശുഭ സുരുഷ്യേവ യോനിഷു. ഈശാരുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികൾ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഇവർക്ക് ഈ അസുര സ്വഭാവമുള്ള ആൾക്കാരെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോവില്ല.
അപ്പൊ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെ ദേഹത്തിൽ തന്നെ നമ്മൾക്കൊരു അസുഖം ബാധിച്ചു, ക്യാൻസർ ഉണ്ടെന്ന് വിചാരിക്കും. അത് എത്ര പ്രഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ഭാഗമാണെന്ന് വിചാരിച്ചോട്ടെ. അങ്ങനെയുള്ള ഭാഗമാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് അതിന് എന്താ ചെയ്യുക? ആ ക്യാൻസറിൽ നിന്ന് വിമുക്തനായിട്ട് നമ്മൾ എന്താ ചെയ്യുക? ആ ഭാഗത്തിനെ അറുത്ത് കളയും അല്ലെ, അതിനെ നശിപ്പിക്കും, കീമോതെറാപ്പി വെച്ച് കരിച്ചു കളയും അല്ലെങ്കിൽ. അപ്പൊ അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ എന്തിനാണ് അപ്പൊ അത് നമ്മൾക്ക് ഏറ്റവും ഭംഗിയുള്ള നമ്മുടെ കൈവിരൽ അവിടെ കയ്യിനാണെന്നുണ്ടെങ്കിൽ ആവട്ടെ, നമ്മുടെ ദേഹത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ടുകളിലാണെന്നുണ്ടെങ്കിൽ പോലും അതിനെ നമ്മൾ നശിപ്പിച്ച് കളയണം അല്ലെ. അതുപോലെ തന്നെ ഷുഗർ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിനും കാലിനും ഒക്കെ നീര് വന്ന് വീർത്തിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അപ്പൊ എന്താണ് ഉണ്ടാവുക? ചിലപ്പോൾ കാലുകളിൽ വന്നിട്ട് പഴുപ്പ് കയറി കഴിഞ്ഞാൽ കാല് മുറിച്ചു കളയേണ്ടി വരും. അങ്ങനത്തെ പല സന്ദർഭങ്ങളും നമ്മൾക്ക് കാണാറുണ്ട്. എന്താണ് അപ്പൊ എന്താ നമ്മൾക്കത് മനസ്സിലാവേണ്ടത്? നമ്മൾക്ക് ഉപയോഗശൂന്യമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ മുറിച്ചു കളയണം, ബാക്കിയുള്ള ഭാഗം സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഇപ്പൊ ഈ അസുര യോനിയിൽ ജനിക്കുന്ന ആളുകളെ ഭഗവാനെ സംബന്ധിച്ച് അങ്ങനെയാണ്. അപ്പൊ എന്താണ്, ദുർബുദ്ധികളും ഈശാലുമായിട്ടുള്ള മനുഷ്യാധമന്മാരെ എന്താ ചെയ്യുക? അവരെ ഒരിക്കലും ഭഗവാന്റെ ലോകത്തേക്ക് കൊണ്ടുപോകില്ല. അവരെ എവിടേക്കാ പോവുക? പാതാള ലോകങ്ങളിലേക്ക് താഴ്ന്നു പോണമാരിയാണ് ഉണ്ടാവുക. നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ എങ്ങനെയുണ്ടോ ആ ആഗ്രഹങ്ങളൊക്കെ അനുസരിച്ചാണ് നമ്മുടെ ലൈഫ് പോകുന്നത് അല്ലെ. ഭൗതിക ആഗ്രഹങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഭൗതിക ആഗ്രഹങ്ങളുടെ ലെവലിൽ നമ്മൾക്ക് പോകും. അപ്പൊ ഇവിടുത്തെ കഥ കാണുന്നത് ഇപ്പൊ എന്താണ്, 4 കുമാരന്മാരാണ് ഉള്ളത്. സനാതന കുമാരന്മാരുടെ ആ 4 പേരാണ് ഉള്ളത്. ബ്രഹ്മാവിന്റെ സൃഷ്ടിയാണ്. അവരെ കുമാരന്മാരെ സൃഷ്ടിച്ചു കഴിയുമ്പോൾ തന്നെ അവര് വന്നു കഴിഞ്ഞിട്ട് ബ്രഹ്മചാരികളായിട്ട് ആണുള്ളത്. ഭഗവാന്റെ ആ ബ്രഹ്മവാദികളായിരുന്നു അവര്. അതായത് വ്യക്തിശൂന്യമായിട്ട്, അതായത് ഭഗവാന്റെ ആ ബ്രഹ്മരൂപത്തിലാണ് ഭഗവാനെ അവര് ആരാധിച്ചിരുന്നത്. അത്രയും എന്താണ് ലിബറേറ്റഡ് സോൾസ് പറയില്ലേ, എന്താണ് അതീന്ദ്രിയ ഇതിലുള്ള കുട്ടികളാണ് ഇവരായിരുന്നത്. അപ്പൊ എന്നിട്ട് അവര് അപ്പൊ തന്നെ വീടൊന്നുമില്ല, അവരെ വിട്ട് പോവുകയാണ്. അങ്ങനെ പോയി അവരെന്താണ് വൈകുണ്ഠത്തിൽ പോയിട്ട് വിഷ്ണുവിനെ കാണണം, വിഷ്ണു ഭഗവാൻ കാണണം എന്ന് പറഞ്ഞിട്ട് അവര് വൈകുണ്ഠത്തിലേക്ക് വരുമ്പോ അവര് കുട്ടികളാണല്ലേ. അപ്പൊ എന്താണ്, വൈകുണ്ഠത്തിലേക്ക് എല്ലാവർക്കും പ്രവേശനം കിട്ടില്ല, മക്കൾക്ക് മാത്രമാണ് വൈകുണ്ഠത്തിലേക്ക് പ്രവേശനം ഉള്ളൂ. അപ്പൊ എന്താണ്, അപ്പൊ ഈ കുട്ടികളെ കണ്ടപ്പോ ജയവിജയന്മാർ എന്താ വിചാരിക്കുന്നത്? കുട്ടികളാണ്, ഇവർക്കൊന്നും പ്രയോജനം കൊടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് കൊടുക്കില്ല. അവർ മുക്താത്മാക്കളാണെന്ന് ജയവിജയനെ മനസ്സിലാവുന്നില്ല. കണ്ടാ നല്ല ചെറുതല്ലേ. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? അവര് ശപിക്കുകയാണ്, നിങ്ങൾക്ക് ഇനി ഈ സ്വർഗ്ഗലോകത്തിൽ നിന്ന് പോയി നിങ്ങൾ ഭൂമിയിൽ പോയി ജനിക്കട്ടെ എന്ന് ശപിക്കും. അപ്പൊ എന്തുണ്ടാവും? അതിനുള്ള വിഷ്ണു ഭഗവാൻ അറിഞ്ഞു വരുമ്പോഴേക്കും ശാപമൊക്കെ കഴിഞ്ഞു, ഒന്നും ചെയ്യാൻ പറ്റില്ല. ജയവിജയന്മാരാണെങ്കിൽ കരച്ചിലായി, ഇത്ര കാലമായിട്ട് ഞങ്ങൾ ഇവിടെ കാവല് നിൽക്കുന്നതാണ്, ഞങ്ങൾക്ക് അറിഞ്ഞില്ല ഇവര് മുക്താത്മാക്കളാണെന്ന്. അപ്പൊ പറഞ്ഞു, അപ്പൊ എന്തായാലും ഇതിനൊരു പരിഹാരം തരണമെന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ പറയും അവര് മുക്താത്മാക്കളാണ്, അപ്പൊ അവരെ ഉള്ളില് പ്രവേശിപ്പിക്കേണ്ടതായിരുന്നു, അതിനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർ ശാപം അനുഭവിച്ചതാവണം. പക്ഷെ ഞാൻ ഒരു ഓപ്ഷൻ തരാം, ഒന്നിലോ 7 ജന്മം എന്താണ് ഭക്തന്മാരായിട്ട് നിങ്ങൾക്ക് ഭൂമിയിൽ പോവാം, അതല്ലെങ്കിൽ 3 ജന്മം അസുരയോനിയിൽ പോയി ജനിക്കാം, 3 ജന്മങ്ങൾക്ക് ശേഷം എന്റെ അടുത്തേക്ക് ജയവിജയന്മാരായിട്ട് തിരിച്ചു വരാം എന്ന് പറയും. അപ്പൊ അവര് പറയും അത്രയും കാലം ഒന്നും ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല, അത് കാരണം കൊണ്ട് ഞങ്ങൾ 3 അസുരജന്മം എടുത്തോളാം എന്ന് പറയും. ശരി, എന്നിട്ടാണ് പക്ഷെ ഒന്നുണ്ട്, അസുരജന്മം എടുത്തു കഴിഞ്ഞാലും എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മ ഞങ്ങളിൽ ഉണ്ടാവണമെന്ന്. അപ്പൊ അതിലാണ് ഇവരൊക്കെ വരുന്നത്, രാവണനൊക്കെ വരുന്നത്. ഇവരങ്ങനെയാണ് വരുന്നത് പേരായിട്ട്. രാവണന്റെ കൂടെ കുംഭകർണൻ, അങ്ങനെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും, അതുപോലെ ശിശുപാലൻ അല്ലെ, കംസൻ, അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന ആൾക്കാരാണ് ഈ ഇതിൽ വരുന്നത്. അപ്പൊ പക്ഷെ ഇതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതുണ്ടെങ്കിൽ അവർ അസുരന്മാരായി ജനിച്ചാലും കംസൻ എപ്പോഴും ഭയത്താൽ ഭഗവാനെ ആലോചിച്ചുകൊണ്ടാണ് ഇരുന്നിരുന്നത് അല്ലെ. അതുപോലെ തന്നെയാണ് രാവണനും എപ്പോഴും രാമനോടുള്ള വെറുപ്പല്ലേ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഓരോരുത്തരെ എടുത്തു കഴിഞ്ഞാലും എപ്പോഴും ഭഗവാന്റെ സ്മരണ അവർക്ക് ഉണ്ടായിരുന്നു. ഏത് രൂപത്തിലാണ്? വെറുപ്പ് രൂപത്തില് ആണ് അവരുള്ളിലുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ക്രോധ രൂപത്തില് അവര് ആലോചിച്ചിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ആ കഥയാണ് പറഞ്ഞത്. പക്ഷെ അവർക്കൊക്കെ അവസാനം എന്താ ഉണ്ടായത്? നാശാണ് ഉണ്ടായത് അല്ലെ. ആസുരീം യോനി മാപന്ന മൂഢാ ജന്മനി മാമ പ്രാപ്യൈവ കൗന്ദേയ തതോയാന്ത്യതമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മം എടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. ഇതാണ് പറയുന്നത്, അസുര ഗുണമുള്ള ആൾക്കാരെ ഒരിക്കലും ഭഗവാൻ മേലേക്ക് വരാൻ വിടില്ല, അവർ താഴത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ അസുര ഗുണങ്ങളെല്ലാം, നമ്മുടെ ഉള്ളിലുള്ള ഭൗതിക തൃഷ്ണകളെല്ലാം എത്രയും വേഗം നമ്മൾ നശിപ്പിക്കുന്നുവോ അപ്പോഴാണ് നമുക്ക് ഭഗവത്ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ.
ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനം ആത്മനഃ കാമ ക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. ഇനിയിപ്പോ ഇത് അസുര സ്വഭാവം ദൈവ സ്വഭാവം പറഞ്ഞു. ഇനി നമ്മളിൽ എന്താണ് അസുര സ്വഭാവം ഉള്ളത്? അതാണ് ഭഗവാൻ പറയുന്നത്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിൽ എന്തൊക്കെയാണുള്ളത്? നമ്മളെ നരകത്തിലേക്ക് പറഞ്ഞയക്കുന്ന 3 കാര്യങ്ങൾ എന്തൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ധ്യായതോ വിഷയാൻ പുംസാഹ സംഘസ്തേഷുപജായതേ സംഘാത് സഞ്ജായതേ കാമഃ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. അപ്പൊ എന്താണ്? കാമത്തിൽ നിന്ന് ആഗ്രഹങ്ങൾ പൂർത്തിയില്ലാതെയാവുമ്പോ എന്ത് വരും? ക്രോധം വരും. ക്രോധത്തിൽ എന്ത് വരും? ലോഭം വരും. അപ്പൊ എന്താ നമ്മൾക്ക് നമ്മുടെ ബുദ്ധിനാശം. ബുദ്ധിനാശം വരുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് അറിയില്ല. അതിന് എക്സാമ്പിളായിട്ട് നമ്മൾ നിറയെ തവണ പറഞ്ഞു അല്ലെ, ഒരു കുടിച്ച് വെളിയില്ലാണ്ട് നടക്കുന്ന ആൾക്കാരെ ഒരു വണ്ടി എടുത്തിട്ട് പോയിട്ട് ആൾക്കാരെ ഇടിച്ച് കൊല്ലാം. അതുപോലെ തന്നെയാണ് എന്തെന്ന്, ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ പണത്തിന് വേണ്ടിയിട്ട് ആരെ പോലും കൊല്ലാൻ പോലും മടിക്കില്ല അല്ലെ. അതുപോലെ ടെററിസ്റ്റ്, അക്രമകാരികള്, നിരപരാധികളായിട്ടുള്ള ആൾക്കാരെയാണ് എന്റെ രാജ്യത്തിന്റെ ശത്രുക്കളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. നമുക്ക് ഇപ്പൊ തന്നെ റീസെന്റ് ആയിട്ട് നമ്മൾ കണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇതെന്താണ്? ഇതെല്ലാം ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക്. അപ്പൊ നമ്മൾ എവിടേക്കാ പോവുക? ഇവിടെ ഇരിക്കുന്നതിന് പകരം മൃഗവർഗത്തിൽ പോവാം, അല്ലെങ്കിൽ എന്താവും? നരകങ്ങളിലേക്ക് താഴ്ത്തപ്പെടും. ഏതൊരു വിമുക്ത കൗന്ദേയ തമോദ്വാരേ സ്ത്രീ ഭിർനരക ആചരത്യാത്മന ശ്രേയ സതതോയാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഏറ്റവും ആദ്യം വേണ്ടത് എന്താണ്? നമുക്ക് ഇന്ദ്രിയ നിയന്ത്രണം. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നമ്മളുടെ ബാക്കിയുള്ള ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ. നമ്മുടെ മനസ്സിൽ നിന്നാണ് ആഗ്രഹങ്ങൾ, കണ്ണുകൊണ്ട് കണ്ട്, ഇന്ദ്രിയങ്ങൾ ത്രൂ മനസ്സിലാണ് ആഗ്രഹം വരുന്നത് അല്ലെ. അപ്പൊ മനസ്സിന് നമ്മൾക്ക് നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മളൊരു ഏകാദശി നോക്കുന്നതൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ എന്താണ്? അന്ന് വിവിധമായിട്ടുള്ള ഭക്ഷ്യസാധനങ്ങൾ ഉണ്ടെങ്കിൽ കൂടി അത് ഞാൻ കഴിക്കില്ല, ഭഗവാന് വേണ്ടിയിട്ടുള്ള സമർപ്പിച്ചുള്ള ദിവസമാണെന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി നമുക്ക് ഇരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഇന്ദ്രിയ സന്ദർഭം ഉണ്ടെന്ന് നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമാണ്, അപ്പൊ ഈ കാമം, ക്രോധം, ലോഭം ഇതിൽ നിന്ന് രക്ഷ പ്രാപിച്ച ആൾക്കാർക്ക് മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റും? ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാനിലെത്താനായിട്ട് സാധിക്കുള്ളൂ. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമബന്ധനങ്ങളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. അങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പൊ ഇതെല്ലാം നമ്മളുടെ നിന്നും ഒഴിഞ്ഞു പോയാൽ മാത്രമാണ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഭഗവത്ഗീതയിലൊക്കെ പറഞ്ഞ മാതിരി ഇപ്പൊ ഈ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാൻ, ഒരു പത്രപുഷ്പം ഫലം തോയൊക്കെ ഭഗവാന് വേണ്ടി വെക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. യശാസ്ത്ര വിധി മുസൃജ്യ വർത്തതേ കാമകാരക സിദ്ധിമവാപ്നോതി ന സുഖം ന പരാംഗതി. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലും ഉണ്ടാവില്ല. നമ്മൾ പറഞ്ഞൂലേ, അസുരന്മാർക്ക് ഈ വചനങ്ങളെ കണക്കിലെടുത്ത് ഇഷ്ടം പോലെ ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും ജീവിതത്തിൽ ഗതി ഉണ്ടാവില്ല, ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റില്ല അല്ലെ. ഇത് ഈ അസുരന്മാരെ കാര്യങ്ങളാണ് പറയുന്നത്. 3 ജന്മങ്ങൾ പറഞ്ഞില്ലേ നമ്മള്? ഹിരണ്യാക്ഷനും വരാഹമൂർത്തിയായിട്ട് വന്നിട്ട് ഹിരണ്യാക്ഷനെ കൊണ്ടുവന്ന രാവണനെയാണ് കാണിക്കുന്നത്. നമ്മളുടെ ഉള്ളിൽ തന്നെയാണ്, ഈ കലിയുഗത്തിൽ നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് എന്തുള്ളത്? അസുരഭാവവും ദൈവസ്വഭാവവും ഉള്ളത്. അപ്പൊ നമ്മൾ നമ്മളെ തന്നെയാണ് നിയന്ത്രിക്കേണ്ടത്. തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമികാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ എന്ത് ചെയ്യണം? നമ്മള് ഭഗവത്ഗീതയിലൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അപ്പൊ ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയും. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്ന ആൾക്കാർക്ക്, അതായത് ഭഗവത്ഗീത മാത്രം, ഏകോശാസ്ത്രം, ദേവകി, പുത്രഗീതം, ഭഗവത്ഗീത മാത്രം പഠിച്ചാൽ മതി. നമ്മൾക്ക് വേറെ വേദശാസ്ത്രങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. എന്തിന്? ഇതേ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലേ പരമധാമത്തിൽ എങ്ങനെയാ എത്താന്നുള്ളത്. അതുപോലെ ചൈതന്യ മഹാപ്രഭു നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ട് എന്ത് തന്നിട്ടുണ്ട്? ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നിട്ടുണ്ട്. അപ്പൊ ഇത് ചെയ്താൽ മതി. വൈദിക സാഹിത്യങ്ങൾ വേറെ ഒന്നും പഠിക്കാതെ തന്നെ ഭഗവാനിലേക്ക് എത്താനുള്ള ജ്ഞാനം നമ്മൾക്ക് ലഭിക്കും, ഭഗവാന്റെ കാരുണ്യം നമ്മൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പാഞ്ചാകൽപ പ്രഭാഷണ്ടുഭ്യേവ പതിദാനം പാവനം നമുക്ക് അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ് പ്രഭുപാദ് കി ജയ് ഒരു